Good morning, students. Welcome to today's class. Today we are discussing about a different type of optical fiber. Okay, that is called photonic crystal fibers. Photonic crystal fiber is a different type of optical fiber. Now, in early 1990s, uh, this new optical fiber is constructed. Initially, this was called the Hole fiber. Hole fiber എന്നായിരുന്നു നമ്മൾ ആദ്യം ഇതിനെ പറഞ്ഞിരുന്നു Hole fiber. Okay. Now, and later become it's known as photonic crystal fiber, that is PCF. Photonic crystal fiber is a type of fiber. കൺവെൻഷണൽ ഫൈബർ അല്ല, വേറെ ഒരു ടൈപ്പ് കൺവെൻഷണൽ ഫൈബറിന് വ്യത്യസ്തമായ വേറൊരു ടൈപ്പ് ഫൈബറാണ് ഫോട്ടോണിക് ക്രിസ്റ്റൽ ഫൈബേഴ്സ്. ഈ ഫൈബേഴ്സിന് ആദ്യം നമ്മൾ പറഞ്ഞ ഹോളോ ഫൈബർ എന്നായിരുന്നു പറഞ്ഞിരുന്നത്. ആൻഡ് ഓൾസോ ഇറ്റ്സ് കോൾഡ് മൈക്രോ സ്ട്രക്ചർഡ് ഫൈബർ. അതിൽ ചെറിയ മൈക്രോ സ്ട്രക്ചേഴ്സ് ഉണ്ട്, അതുകൊണ്ട് ഇതിനെ മൈക്രോ സ്ട്രക്ചർഡ് ഫൈബേഴ്സ് എന്ന് പറയും. ഓക്കെ, ചെറിയ ചെറിയ സ്ട്രക്ചേഴ്സ് ഉണ്ടായിരുന്നു അതിന് ഈ ഫൈബറിനകത്ത്, അതുകൊണ്ട് ഇതിന് മൈക്രോ സ്ട്രക്ചർഡ് ഫൈബേഴ്സ് എന്ന് പറയും. ദ ഡിഫറൻസ് ബിറ്റ്വീൻ ദിസ് ന്യൂ സ്ട്രക്ചർ ആൻഡ് ദാറ്റ് ഓഫ് കൺവെൻഷണൽ ഫൈബർ ഇസ് ദാറ്റ് ദ ക്ലാഡിംഗ്. ക്ലാഡിങ്ങിലാണ് മെയിനായിട്ട് അതിൻ്റെ ഡിഫറൻസ്. ഓക്കെ, കൺവെൻഷണൽ ഫൈബറും PCF ഫൈബർ, അതായത് ഫോട്ടോണിക് ക്രിസ്റ്റൽ ഫൈബേഴ്സ് തമ്മിലുള്ള മെയിൻ ഡിഫറൻസ് അതിൻ്റെ ക്ലാഡിങ്ങിലാണ്. ഇൻ സം കേസസ് ദ കോർ റീജിയൻസ് ഓഫ് എ PCF കണ്ടെയ്ൻസ് എയർ ഹോൾസ് വിച്ച് റൺ അലോങ് ദ എൻറ്റയർ ലെങ്ത് ഓഫ് ദ ഫൈബർ. അപ്പോൾ ഇവിടെ ഒരു പുതിയ ടേം വന്നു, എയർ ഹോൾസ്. വാട്ട് ഈസ് എയർ ഹോൾസ്? അതായത് ഈ ഫോട്ടോണിക് ക്രിസ്റ്റൽ ഫൈബറും അതുപോലെ തന്നെ നമ്മുടെ കൺവെൻഷണൽ ഫൈബറും തമ്മിലുള്ള ഡിഫറൻസ് എന്താന്ന് വെച്ചാൽ, ഈ ഫോട്ടോണിക് ക്രിസ്റ്റൽ ഫൈബേഴ്സിൽ ക്ലാഡിങ്ങിൽ എയർ ഹോൾസ് ഉണ്ട്. ഓക്കെ, ഫോട്ടോണിക് ക്രിസ്റ്റൽ ഫൈബറിൻ്റെ ക്ലാഡിങ്ങിൽ എന്തുണ്ട്? കുറച്ച് എയർ ഹോൾസ് ഉണ്ട്. എന്നാൽ നോർമൽ ഫൈബറിന് എന്തില്ല, ക്ലാഡിങ്ങിൽ ഹോൾസ് ഒന്നുമില്ല. ഓക്കെ, അപ്പോൾ അതിൻ്റെ മെയിൻ ഡിഫറൻസ് എയർ ഹോൾസ് ആണ്. അപ്പോൾ എന്താ പറഞ്ഞു വെച്ചാൽ ക്ലാഡിങ്ങിലാണ് ഈ എയർ ഹോൾസ് ഉള്ളത്, പക്ഷെ ചില കേസസിൽ കോറിലും ഹെയർ ഹോൾ വരുന്ന കേസസ് ഉണ്ട്. ഓക്കെ, പിന്നെ നെക്സ്റ്റ് okay, cladding find the okay. Whereas the material properties of the core and cladding define the light transmission characteristics of conventional fibers, the structural arrangement in a PCF creates an internal microstructure which offers extra dimensions in controlling the optical properties of light, such as dispersion, nonlinearity, and by refrigerance effects in optical fiber. ഇതെന്താ പറയുന്നത് വെച്ചാൽ, കൺവെൻഷണൽ ഫൈബേഴ്സിലാണെങ്കിൽ ലൈറ്റ് ട്രാൻസ്മിഷൻ അല്ലെങ്കിൽ ലൈറ്റ് ട്രാൻസ്മിഷൻ ക്യാരക്ടറിസ്റ്റിക്സ് എന്തിനെ ഡിപ്പെൻഡ് ചെയ്യുന്നത്? കോറിനെയും ക്ലാഡിങ്ങിൻ്റെയും മെറ്റീരിയൽസിൻ്റെ പ്രോപ്പർട്ടിനെയായിരുന്നു ഡിപ്പെൻഡ് ചെയ്തിരുന്നത് കൺവെൻഷണൽ ഫൈബേഴ്സിൽ. പക്ഷേ ഈ PCFൽ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഈ PCFൽ ഡിപ്പെൻഡ് ചെയ്യുന്നത് അതിൻ്റെ ഇന്റേണൽ മൈക്രോ സ്ട്രക്ചേഴ്സിനെയാണ്. ഓക്കെ, ഈ മൈക്രോ സ്ട്രക്ചേഴ്സിനെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. ഈ മൈക്രോ സ്ട്രക്ചേഴ്സ് എന്ന് പറഞ്ഞാൽ എയർ ഹോൾസ്, കുഞ്ഞു കുഞ്ഞു ഹെയർ ഹോൾസ് ഉണ്ട്, അതിനെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ അതാണ് അവർ തമ്മിലുള്ള വേറൊരു ഡിഫറൻസ്. ഓക്കെ, എയർ ഹോൾ അങ്ങനെ ഡിപ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ലൈറ്റിന്റെ പ്രോപ്പർട്ടീസ് ആയിട്ടുള്ള ഡിസ്പേർഷനും നോൺ ലീനിയാരിറ്റി ഒക്കെ എന്തിനെ ഡിപ്പെൻഡ് ചെയ്യും? ഈ ഇന്റേണൽ മൈക്രോ സ്ട്രക്ചറിനെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. ഓക്കെ, ദ സൈസ് ഓഫ് ഹോൾസ് ആൻഡ് ദ ഹോൾ ടു ഹോൾ സ്പേസിങ്, അതിന്റെ പേരാണ് പിച്ച്. ഹോളിന്റെ സൈസും രണ്ട് ഹോള് തമ്മിലുള്ള സ്പേസിങ്ങിനെ പറഞ്ഞ പേരാണ് പിച്ച്. ഇതിന് രണ്ടിനെ മൈക്രോ സ്ട്രക്ചർ ആൻഡ് ദ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് ഓഫ് ഇറ്റ്സ് കോൺസ്റ്റന്റ് മെറ്റീരിയൽ ഡിറ്റർമൈൻ ദ ലൈറ്റ് ഗൈഡിംഗ് ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് ദ ഫോട്ടോണിക് ക്രിസ്റ്റൽ ഫൈബേഴ്സ്. അപ്പോൾ ഇപ്പോൾ ക്ലിയർ ആയി. ഫോട്ടോണിക് ക്രിസ്റ്റൽ ഫൈബേഴ്സിന്റെ മൈക്രോ സ്ട്രക്ചർ ആണ് നമ്മുടെ ഈ പ്രോപ്പർട്ടീസ്, അതായത് ഓപ്റ്റിക്കൽ പ്രോപ്പർട്ടീസ് ഓഫ് ലൈറ്റ് ആയിട്ടുള്ള ഡിസ്പെർഷൻ, അതിനൊക്കെ അതൊക്കെ ഡിപ്പെൻഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി എന്താ പറയുന്നത് വെച്ചാൽ, ഈ മൈക്രോ സ്ട്രക്ചറിലുള്ളതാണ് ഹോൾസിൽ. ഈ ഹോൾസിന്റെ ഡയമീറ്ററും അതുപോലെ തന്നെ രണ്ട് ഹോൾസ് തമ്മിലുള്ള ഡിസ്റ്റൻസ്, അതിനെ പറയുന്ന പേരാണ് പിച്ച്. ഓക്കെ, ദാറ്റ് ഇസ് കോൾഡ് പിച്ച്. ഈ പിച്ചും പിന്നെ അതുപോലെ തന്നെ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് ഓഫ് ഇറ്റ്സ് കോൺസ്റ്റന്റ് മെറ്റീരിയൽ, അതെന്തുകൊണ്ടാണ് ഉണ്ടാക്കിയത്? ആ കോൺസ്റ്റന്റ് മെറ്റീരിയലിന്റെ റിഫ്രാക്റ്റീവ് ഇൻഡെക്സും, ഈ മൂന്ന് സംഭവങ്ങളാണ് എന്തിനെ ഡിപ്പെൻഡ് ചെയ്യുന്നത്? ലൈറ്റ് ഗൈഡിങ് ക്യാരക്ടറിസ്റ്റിക്സ് ഫോട്ടോക്രിസ്റ്റൽ ഫൈബേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്യുന്നത്. ഓക്കെ, ലൈറ്റ് ഗൈഡിങ് ക്യാരക്ടറിസ്റ്റിക്സ് ഡിപ്പെൻഡ് ചെയ്യുന്ന, ലൈറ്റ് ട്രാൻസ്മിഷനെ ഡിപ്പെൻഡ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഈ ഡയമീറ്റർ, ഹോളിന്റെ ഡയമീറ്റർ, അതുപോലെ തന്നെ ഹോൾ ടു ഹോൾ സ്പേസിങ്, അതായത് പിച്ച് ആൻഡ് ആൾസോ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് ഓഫ് ദ മെറ്റീരിയൽ. ദ ടു ബേസിക് PCF കാറ്റഗറീസ് ആർ. ഇനി PCFന്, അതായത് ഫോട്ടോണിക് ക്രിസ്റ്റൽ ഫൈബേഴ്സിനെ നമുക്ക് രണ്ട് ടൈപ്പായിട്ട്, രണ്ട് കാറ്റഗറീസ് ആയിട്ട് ഡിവൈഡ് ചെയ്യാം. ഓക്കെ, ദാറ്റ് ഈസ് ഇൻഡെക്സ് ഗൈഡിങ് ഫൈബേഴ്സ് ആൻഡ് ഫോട്ടോണിക് ബാൻഡ്ഗ്യാപ്പ് ഫൈബേഴ്സ്. ഇൻഡെക്സ് ഗൈഡിങ് ഫൈബേഴ്സും ഒരു ബാൻഡ്ഗ്യാപ്പ് ഫൈബേഴ്സും. ഓക്കെ, അങ്ങനെ രണ്ട് ടൈപ്പായി
categorize ചെയ്യാൻ പറ്റും. The light transmission mechanism is an index gating fiber similar to that of conventional fiber as it has a high index core surrounded by a lower index cavity. ഇനി എന്താ പറഞ്ഞാൽ ഇൻഡെക്സ് ഗേഡിംഗ് ഫൈബറും ഉണ്ട്, അതുപോലെ തന്നെ ഫോട്ടോണിക് ബാൻഡ്ഗ്യാപ്പ് ഫൈബേഴ്സ് ഉണ്ട്. രണ്ട് ടൈപ്പ് ഫൈബേഴ്സ് നമ്മൾ പറഞ്ഞു. ഇനി ഇൻഡെക്സ് ഗേഡിംഗ് ഫൈബേഴ്സ് സിമിലർ ടു ദ കൺവെൻഷണൽ ഫൈബർ. നമ്മൾ നോർമൽ ഫൈബറിന് സിമിലർ ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നോർമൽ ഫൈബറിന്റെ പ്രത്യേകത എന്താ, N1 is greater than N2, അതായത് റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് ഓഫ് കോർ ഇസ് ഗ്രേറ്റർ ദാൻ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് ഓഫ് ക്ലാഡിംഗ്. ആ കേസാണ് ഇവിടെ വരുന്നത് ഇൻഡെക്സ് ഗേഡഡ് ഫൈബേഴ്സിൽ വരുന്നത്. ഓക്കെ, അവിടെ കോറിന്റെ റിഫ്രാക്ഷൻ ഇൻഡെക്സ് ആണ് കൂടുതൽ. അപ്പോൾ അതിന് സിമിലർ ആണ്. ഹൗവർ ഫോർ ദ PCF ദ എഫക്റ്റീവ് റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് ഓഫ് ദ ക്ലാഡിംഗ് ഡിപ്പെൻഡ്സ് ഓൺ ദ വേവ് ലെങ്ത് ആൻഡ് ദ സൈസ് ആൻഡ് ദ പിച്ച് ഓഫ് ദ ഹോൾസ്. അപ്പം ഇനി PCF നമ്മൾ പറഞ്ഞു ക്ലാഡിങ്ങിന്റെ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് കുറവാണ് ആസ് കമ്പയർഡ് ടു ദ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് ഓഫ് കോർ. ഓക്കെ, അപ്പോൾ ഇനി എന്താ പറയുന്നത് വെച്ചാൽ ഈ ക്ലാഡിങ്ങിന്റെ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് എന്തിനൊക്കെ ഡിപ്പെൻഡ് ചെയ്യുക വെച്ചാൽ ഈ ക്ലാഡിങ്ങിനകത്താണ് ഹോൾസ് ഉള്ളത്. അതൊന്നുകൂടി ഞാൻ പറഞ്ഞുതരും. ഓക്കെ, ഈ ഹോൾസിനെ അതുപോലെ തന്നെ സൈസ് ഓഫ് ഹോൾസിനെ അതിന്റെ വേവ് ലെങ്ത്തിനൊക്കെ ഡിപ്പെൻഡ് ചെയ്യും. ഓക്കെ, ഇൻ കോൺട്രാസ്റ്റ് ഫോട്ടോണിക് ബാൻഡ്ഗ്യാപ്പ് ഫൈബർ ലൈറ്റ് ഈസ് ഗൈഡഡ് ബൈ മീൻസ് ഓഫ് എ ഫോട്ടോണിക് ബാൻഡ്ഗ്യാപ്പ് ഇഫക്റ്റ് in either a hollow or microstructure core which is surrounded by a microstructure cladding. ഒരു ഹോൾ ആണ് എന്തുള്ളത്, ഫോട്ടോണിക് ബാൻഡ്ഗ്യാപ്പ് ഫൈബേഴ്സിലെ കോറിന് പകരം ഒരു എയർ ഹോൾ ആണുള്ളത്. ഓക്കെ, അപ്പോൾ ഒരു ബേസിക് ഐഡിയ തരാനാണ്. ഇനി ഫസ്റ്റ് നമുക്ക് ഇൻഡെക്സ് ഗേഡിംഗ് PCF അതുപോലെ തന്നെ ഫോട്ടോണിക് ബാൻഡ്ഗ്യാപ്പ് ഫൈബർ നമുക്ക് രണ്ടും ഡിസ്കസ് ചെയ്യാം. ഫസ്റ്റ് ഇൻഡെക്സ് ഗേഡിംഗ് PCF അല്ല. ഓക്കെ, ദിസ് ഇസ് ഇൻഡെക്സ് ഗേഡിംഗ് PCF. ഈ രണ്ട് ഫിഗറും ഇൻഡെക്സ് ഗേഡിംഗ് PCF ആണ്. ഇവർ തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ എയർ ഹോൾസ് ഒന്ന് സ്മോൾ ആണ്, ഒന്ന് ഡിഫറെൻറ്റ് സൈസ് ആണ്. അതായത് ഒന്ന് യൂണിഫോം സൈസ് ആണ്, ഒന്ന് ഡിഫറെൻറ്റ് സൈസ് ആണ്. ഇതാണ്. ഇനി ഇതിലത്തെ ഓരോ കാര്യങ്ങൾ ഞാൻ പരിചയപ്പെടുത്തി തരാം. ഓക്കെ, ദിസ് ഈസ് കോർ. ഇതാണ് കോർ സെക്ഷൻ. ഈ ഒരു വേക്കൻ്റ് ആയി നിൽക്കുന്നതാണ് ക്ലാഡിംഗ്. ഈ ക്ലാഡിങ്ങിനെ പറഞ്ഞാണ് സോളിഡ് ഹൈ ഇൻഡെക്സ് ക്ലാഡിംഗ്. അതുകൊണ്ടാണ് ഇതിനെ ഗേഡഡ് ഇൻഡെക്സ് ക്ലാഡിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, ദിസ് ഇസ് സോളിഡ് ക്ലാഡിങ് അല്ല കോറ്, സോറി, ദിസ് സോളിഡ് ഹൈ ഇൻഡെക്സ് കോറ്. ഈ കോറിനെ സറൗണ്ട് ചെയ്തിട്ടുള്ളതാണ് ക്ലാഡിങ്. ഓക്കെ, ദിസ് ക്ലാഡിങ്ങിൽ എന്തുണ്ട്, എയർ ഹോൾസ് ഉണ്ട്. ഓക്കെ, ദിസ് ഇസ് എയർ ഹോൾസ്. ഈ എയർ ഹോൾസിന്റെ ഡയമീറ്റർ ആണ് D. ഈ എയർ ഹോളിന്റെ ഡയമീറ്റർ ആണ് D. രണ്ട് എയർ ഹോളിലുള്ള ഡിസ്റ്റൻസിന്റെ പറഞ്ഞ പേരാണ് പിച്ച്. ഓക്കെ, ദിസ് ഇസ് ബഫർ കോട്ടിംഗ്. ഇതാണ് നമ്മുടെ പ്രൊട്ടക്റ്റീവ് കോട്ടിംഗ്, അതായത് കോർ ക്ലാഡിങ്ങിലുള്ള ബഫർ കോട്ടിംഗ് ആണ്. ഇത് ഇവിടെ പറഞ്ഞാൽ ക്ലാഡിംഗ് വിത്ത് എംബഡഡ് ഹോൾസ്. ഓക്കെ, ഇനി ഇത് രണ്ടും എന്താണ്, ഇൻഡെക്സ് ഗേഡഡ് ഫോട്ടോണിക് ക്രിസ്റ്റൽ ആണ്. ഇവിടെ കണ്ടോ ഹോൾസ് ഡിഫറെന്റ് സൈസ് ആണ്, ഇവിടെ യൂണിഫോം സൈസ് ആണ്. ആ ഒരു ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇനി വേറൊരു കേസ് ഞാൻ പറഞ്ഞു, ദിസ് ഇസ് ക്ലാഡിംഗ് ആൻഡ് ദിസ് ഇസ് കോർ. ഇവിടെ ക്ലാഡിങ്ങിൽ നമ്മൾ നോക്കുന്നത് എഫക്റ്റീവ് റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് ആണ്. ഇൻ ദ സെൻസ് റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് ഓഫ് എയർ എന്താണ്, 1 ആണ്. ഇവിടെ ഒരു ഗ്ലാസ് കൊണ്ടാണ് ഫോം ചെയ്യുന്നതെങ്കിൽ ഗ്ലാസിന്റെ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് നമുക്കൊരു 1.468. ഓക്കെ, അങ്ങനെ കൊണ്ടുവരണം. ഓക്കെ, 1.468 ആണ്. സോ ഗ്ലാസിന്റെ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ്. അപ്പോൾ ഈ മെറ്റീരിയൽ ഉണ്ടാക്കിയിരിക്കുന്നത് ഗ്ലാസ് ഓർ പ്ലാസ്റ്റിക് ഗ്ലാസ് ആണെങ്കിൽ ഈ കോറിലും എന്താണ്, കോറും ക്ലാഡിങ്ങും സെയിം മെറ്റീരിയൽ ആണ്. ഇപ്പൊ കോറിലും ഗ്ലാസ് ആണ് എന്താ മെറ്റീരിയൽ യൂസ് ചെയ്യുന്നത്. ഓക്കെ, സിലിക്ക ഗ്ലാസ് ആണ് മെറ്റീരിയൽ യൂസ് ചെയ്യണമെങ്കിൽ, സിലിക്കൺ ഡയോക്സൈഡ് ആണ് മെറ്റീരിയൽ യൂസ് ചെയ്യുന്നതെങ്കിൽ കോറിലും ക്ലാഡിങ്ങിലും സിലിക്കണാണ്. അപ്പോൾ ഈ കോറിൽ എങ്ങനെ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് കൂടുക എന്ന് വെച്ചാൽ ഈ കോറിൽ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് ഓഫ് സിലിക്കയാവും കോറിന്റെ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ്. ഈ ക്ലാഡിങ്ങിന്റെ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് ഓഫ് എയർ എന്താ 1 ആണ്. സോ ഓരോ ഈ എഫക്റ്റീവ് റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് ആണ് നോക്കുക. അപ്പോൾ ഈ ഹോളിനെയും ഈ ഹോൾ ഡയാമീറ്ററും പിച്ചും വേവ് ലെങ്ത്തും അതുപോലെ ഈ ഹോൾസിന്റെ എല്ലാ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് ഒക്കെ നോക്കിയിട്ട് അതിന്റെ എഫക്റ്റീവ് റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് ആണ് ക്ലാഡിങ്ങിന് എടുക്കുക. അപ്പോൾ എയറിന്റെ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് 1ഉം സിലിക്കന്റെ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് 1.4 സംതിങ് ആയതുകൊണ്ട് നമ്മൾ ഇതിന്റെ എഫക്റ്റീവ് റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് എടുക്കുമ്പോൾ കോറിന്റെ റിഫ്രാക്റ്റീവ് ഇൻഡെക്സിന്റെ എപ്പോഴും കുറവായിരിക്കും ക്ലാഡിങ്ങിന്റെ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ്, സിൻസ് ഇറ്റ് ഹാസ് ഹെയർ ഹോൾസ്. കോറിൽ പ്യുവർ സിലിക്കൺ ഉള്ളത്, അപ്പോൾ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് കൂടും. ഓക്കെ, അതാണ് ഇതിനെ കൺവെൻഷണൽ ആണെന്ന് പറയാൻ കാരണം. ഓക്കെ, figure shows the two-dimensional cross-sectional end views of two basic structures of an
index grading PCF. Okay, the fibers have a solid core that is surrounded by a cladding region. ഞാൻ പറഞ്ഞു സോളിഡ് കോർ ഉണ്ട്. കോർ പറഞ്ഞാൽ ഇത് മെറ്റീരിയൽ ആ മെറ്റീരിയൽ ക്ലാഡിങ്ങിന്റെ സെയിം മെറ്റീരിയൽ തന്നെയാണ് യൂസ് ചെയ്യുക. വിച്ച് കണ്ടെയ്ൻസ് എയർ ഹോൾസ് ദാറ്റ് റൺ അലോങ് ദ ലെങ്ത് ഓഫ് ദ ഫൈബർ ക്യാൻ ഹാവ് എ വെറൈറ്റി ഓഫ് ഡിഫറെന്റ് ഷേപ്പ്, സൈസ് ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ പാറ്റേൺ. ഇനി ക്ലാഡിങ്ങിൽ എന്താണുള്ളത്? എയർ ഹോൾസ് ഉണ്ട്. അത് ലെങ്ത് ഓഫ് ദ ഫുൾ ലെങ്ത് ഓഫ് ദ ഫൈബേഴ്സ് ആ ക്ലാഡിങ്ങിലത്തെ എയർ ഹോൾസ് എന്ത് ഉണ്ടാവും. ഇവിടെ ഹോളാണെങ്കിൽ നമുക്ക് ഇത് ക്രോസ് സെക്ഷൻ ആണ്, അതായത് ഒരു കഷ്ണം വെച്ചൊരു ക്രോസ് സെക്ഷൻ ആണ്. അതിന്റെ വോൾ ലെങ്ത്തിൽ ഈ എയർ ഹോൾസ് പ്രസന്റ് ചെയ്യും. ആൻഡ് ഓൾസോ ഈ എയർ ഹോൾസിന് ഡിഫറെന്റ് ഷേപ്സും സൈസും അതുപോലെ തന്നെ പാറ്റേണും നമുക്ക് ഉണ്ടാവും. ഓക്കെ, അതിലുണ്ടാവും. പിന്നെ ആസ് ഇൻ ഷോൺ ഇൻ ഫിഗർ ദ എയർ ഹോൾസ് ആർ അറേഞ്ച് ഇൻ യൂണിഫോം എക്സ്റ്റേണൽ. ഒരു ഫിഗറിൽ എയർ ഹോൾസ് യൂണിഫോം ആണ്, അടുത്തതിൽ ഡിഫറെന്റ് സൈസ് ആണ്. Holes have a diameter d and hole-to-hole spacing called pitch. ഓക്കെ, മറ്റു ഫിഗറിനെ കമ്പയർ ചെയ്യുമ്പോൾ അതിന് ഡിഫറെൻറ്റ് സൈസ് ആണ് എയർ ഹോൾസ് ഉള്ളത്. ഓക്കെ, ദ വാല്യൂസ് ഓഫ് ദ ഹോൾ ഡയമീറ്റർ ആൻഡ് ദ പിച്ച് ആർ ഇമ്പോർട്ടൻറ്റ് ഫോർ ഡിറ്റർമൈനിങ് ദ ഓപ്പറേഷണൽ ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് ഇൻഡെക്സ് ഗ്രേഡിംഗ് PCF. ഓക്കെ, അപ്പോൾ ഈ ഹോൾ ഡയമീറ്റർ അതുപോലെ തന്നെ പിച്ച് ഡിസ്റ്റൻസും നമുക്ക് അതിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് ഇൻഡെക്സ് ഗ്രേഡിംഗ് PCFന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാരാമീറ്റേഴ്സ് ആണ് അത് രണ്ടും. ഓക്കെ, സോ d by this is lambda, that is diameter to pitch ratio less than 0.4 ആണെങ്കിൽ that is single mode property ആണ് അത് എക്സിബിറ്റ് ചെയ്യുക. സോ സിംഗിൾ മോഡ് ഫൈബേഴ്സ് ആണ് വിത്ത് വൈഡ് റേഞ്ച് ഓഫ് വേവ് ലെങ്ത്. അപ്പോൾ ഈ ഇൻഡെക്സ് ഗ്രേഡിംഗ് PCFന് ഒരു വൈഡ് റേഞ്ച് ഓഫ് വേവ് ലെങ്ത്തിൽ അത് വർക്ക് ചെയ്യും. ഓക്കെ, അബൌട്ട് ടു 300 to 2000 നാനോമീറ്റർ റേഞ്ചിൽ. അപ്പോൾ ഓൾമോസ്റ്റ് ഓൾ വേവ് ലെങ്ത് റേഞ്ചിലും എന്ത് എക്സിബിറ്റ് ചെയ്യും? ഇൻഡെക്സ് ഗ്രേഡഡ് PCFൽ നമുക്ക് എല്ലാ ഡിഫറെൻറ്റ് വേവ് ലെങ്ത്തിൽ നമുക്ക് എന്ത് ചെയ്യാം? ട്രാൻസ്മിറ്റ് ചെയ്യാൻ പറ്റും. ദിസ് ക്യാരക്ടറിസ്റ്റിക് ഇസ് നോട്ട് പോസിബിൾ ടു അച്ചീവ് ഇൻ സ്റ്റാൻഡേർഡ് ഒപ്റ്റിക്കൽ ഫൈബർ ഇസ് യൂസ്ഫുൾ ഫോർ ദ സൈമിൾട്ടേനിയസ്. ഓക്കെ, ഇത് സ്റ്റാൻഡേർഡ് ഒപ്റ്റിക്കൽ ഫൈബേഴ്സിൽ പോസിബിൾ അല്ല, കാരണം ഡിഫറെൻറ്റ് വേവ് ലെങ്ത്തിൽ അറ്റ് എ ടൈം ട്രാൻസ്മിറ്റ് ചെയ്യാന്നുള്ളത്. അതുകൊണ്ട് തന്നെ മൾട്ടിപ്പിൾ വേവ് ലെങ്ത്തിൽ സെയിം ഓവർ ദ സെയിം ഫൈബറിലൂടെ മൾട്ടിപ്പിൾ വേവ് ലെങ്ത്തിൽ നമുക്ക് സൈമിൾട്ടേനിയസ് ആയിട്ട് ഡാറ്റ ട്രാൻസ്മിറ്റ് ചെയ്യാം. ഓക്കെ, ദെൻ നെക്സ്റ്റ്, although the core and cladding in a PCF are made up of small material, same material ആണ് കോറും ക്ലാഡിങ്ങും ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് പ്യൂർ സിലിക്ക ആണെങ്കിൽ. ഓക്കെ, 1.45 ആണ് സിലിക്കൻ്റെ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ്. ഞാൻ പറഞ്ഞ ആ സെയിം കേസാണ്. അപ്പോൾ കോറിൻ്റെ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് 1.45, ക്ലാഡിങ്ങിൻ്റെ റിഫ്രാക്റ്റീവ് ഇൻഡെക്സും 1.45 ആണ്. പ്യൂർ സിലിക്കോണ്ടാണ് ക്ലാഡിങ് ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷെ അതിൽ ഹോൾസ് ഉണ്ട്. ഹോൾസിൻ്റെ എയർ ഹോൾസ് ആയതുകൊണ്ട് എയറിൻ്റെ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് 1 ആയതുകൊണ്ട് അവിടെ നമ്മൾ കാണുന്നത് എഫക്റ്റീവ് റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് ആണ്. അപ്പോൾ N1 is greater than N2. ആ ഒരു ഫോമിലോട്ട് തന്നെയാണ് വരിക. ഓക്കെ, ദാറ്റ്സ് ഓൾ അബൌട്ട് ദിസ് ഇസ് ഗേഡഡ് ഇൻഡെക്സ് optical fiber, that's index graded fiber. Then next is photonic bandgap fiber. Photonic bandgap ഫൈബറും ഇത് തമ്മിലുള്ള ഡിഫറൻസ് പറഞ്ഞാൽ ജസ്റ്റ് ഫിഗറിൽ നോക്കിയാൽ തന്നെ അറിയാം. ഇവിടെ കോർ എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? ജസ്റ്റ് ആ ഒരു സ്പേസ് തന്നെയായിരുന്നു, അതായത് ക്ലാഡിങ്ങിലുള്ള സെയിം മെറ്റീരിയൽ ആയിരുന്നു കോറിൽ. പക്ഷെ ഇവിടെ ഇൻ ദ കേസ് ഓഫ് ഫോട്ടോണിക് ബാൻഡ്ഗ്യാപ്പ് ഫൈബർ, കോർ എന്ന് പറഞ്ഞാൽ കണ്ടോ, കോർ എന്ന് പറഞ്ഞാൽ അതൊരു എയർ ഹോൾ തന്നെയാണ്. ഓക്കെ, അപ്പൊ ഇവിടെ എയർ കോർ ആണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. ഓക്കെ, എയർ കോർ ആണ്. ഓക്കെ, എയർ കോർ. അപ്പോൾ കോറ് എയർ ആണ്. അതുപോലെ തന്നെ ക്ലാഡിങ്ങിൽ ഒരു സിലിക്ക ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. ഓക്കെ, അത് ക്ലാഡിങ് വിത്ത് ഹോൾസ്. അപ്പോൾ ക്ലാഡിങ്ങിലും ഹോൾസ് ഉണ്ട്. അതുപോലെ തന്നെ കോറ് പറഞ്ഞാൽ ഒരു ഹോളാണ്, എയർ ഹോളാണ്. സോ കോറിൻ്റെ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് 1ഉം ഈ ക്ലാഡിങ്ങിൻ്റെ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് എന്താണ്? എഫക്റ്റീവ് റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് ആവും. അതായത് റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് ഓഫ് സിലിക്ക, പ്യൂർ സിലിക്ക 1.45ഉം അതുപോലെ തന്നെ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് ഓഫ് എയർ 1ഉം അതിൻ്റെ എഫക്റ്റീവ് വാല്യൂ ആവും. അപ്പോൾ ഇത് നോക്കുമ്പോൾ കോറിൻ്റെ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് കുറവാകും ആസ് കമ്പയർഡ് ടു ക്ലാഡിങ്. സോ ഹിയർ N1 ഇസ് ലെസ് ദാൻ N2 ആണ്. അപ്പോൾ നോർമൽ കൺവെൻഷണൽ ഫൈബറിൻ്റെ കേസ് അല്ല, കാരണം കോറ് എയർ ആണ്. സോ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് 1 ആയിരിക്കും. ക്ലാഡിങ്ങിലുള്ള റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് ഗ്രേറ്റർ ദാൻ 1 ആയിരിക്കും. ഓക്കെ, ഇത് ബഫർ കോട്ടിങ്, മറ്റേതിനെ പോലെ തന്നെ ഹോൾ ഡയമീറ്റർ, ക്ലാഡിങ്, പിച്ച്, ഇതെല്ലാം കറക്റ്റ്. Photonic bandgap fiber have different light gating mechanism which is based on two-dimensional photonic bandgap gating mechanism different ആണ്. കാരണം ഇതിവിടെ എയറിലൂടെയാണ്. അവിടെ ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ നോർമൽ ആയിട്ടുള്ള ഗേഡിംഗ് മെക്കാനിസം ആണ്. ഇവിടെ ഗേഡിംഗ് മെക്കാനിസം ഡിഫക്റ്റ് കൊണ്ട് ഉണ്ടാവുന്ന ഗേഡിംഗ് മെക്കാനിസം, കാരണം ഇവിടെ കോർ പറഞ്ഞാൽ എയർ ആണ്. ഓക്കെ, this photonic bandgap results from a periodic arrangement on the air holes in the cladding. Wavelengths within this bandgap are prevented from the traveling in the cladding and thus are confined to travel in a region where the index is lower than the surrounding material. ഇവിടെ എങ്ങനെയാണ് ട്രാവൽ ചെയ്യുന്നത്? ഇൻഡെക്സ് ലോവർ ആയിട്ടുള്ള ഇൻഡെക്സിലൂടെയാണ് നമ്മൾ എന്ത് ട്രാൻസ്മിറ്റ് ചെയ്യുന്നത്? ലൈറ്റ് ട്രാൻസ്മിറ്റ് ചെയ്യുന്നത്. കോറ് റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് കുറവാണ് കമ്പയർഡ് ടു സറൗണ്ടിങ് മെറ്റീരിയൽ. ഓക്കെ,
Now, the functional principle of the photonic bandgap fiber is analogous to the role of periodic crystalline lattice in a semiconductor, which blocks electrons from occupying a bandgap region. Okay, അതിന്റെ സെയിം പ്രിൻസിപ്പിൾ ആയതുകൊണ്ടാണ് ഇതിനെ ബാൻഡ് ഫൈബർ എന്ന് പറയാൻ കാരണം. ഓക്കെ, ട്രഡീഷണൽ PBG ഫൈബർ ദ ഹോളോ കോർ ആക്ട് ആസ് എ ഡിഫക്റ്റ് ഇൻ ദ ഫോട്ടോണിക് ബാൻഡ് സ്ട്രക്ചർ. ഈ ഹോളോ കോറിന് ഒരു ഡിഫക്റ്റ് ആയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യാം കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഈ ഡിഫക്റ്റിലൂടെയാണ്, അതായത് റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് കുറവുള്ള ഇതിലൂടെയാണ് നമ്മുടെ ലൈറ്റ് ട്രാൻസ്മിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിനെ ഈ കോറിന് ഒരു ഡിഫക്റ്റ് എന്നാണ് പറയുക. ഫോട്ടോണിക് ബാൻഡ് സ്ട്രക്ചറിൽ ഈ കോറിന് എന്താ പറയുക, ആക്ട് ആസ് എ ഡിഫക്റ്റ്, ഒരു ഡിഫക്റ്റ് ആയിട്ടാണ് ആക്ട് ചെയ്യുന്നത്, വിച്ച് ക്രിയേറ്റ്സ് എ റീജിയൻ ഇൻ വിച്ച് ദ ലൈറ്റ് ക്യാൻ പ്രൊപ്പഗേറ്റ്. ഈ ഡിഫക്റ്റിലൂടെയാണ് ലൈറ്റ് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്, അതായത് എയറിലൂടെയാണ് ലൈറ്റ് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്, എയർ കോറിലൂടെ. ഇതിന് ഡിഫക്റ്റ് എന്നാണ് ഇതിനെ പറയുക. ഓക്കെ, ഒരു ഡിഫക്റ്റ് ഇൻ ദ ഫോട്ടോണിക് ബാൻഡ് സ്ട്രക്ചർ, അതിലൂടെയാണ് എന്ത് ട്രാൻസ്മിറ്റ് ചെയ്യുന്നത്, നമ്മുടെ ലൈറ്റ് ട്രാൻസ്മിറ്റ് ചെയ്യുന്നത്. ഫിഗർ ഷോസ് 2-dimensional ക്രോസ് സെക്ഷണൽ ഏരിയ. ഓക്കെ, ഹിയർ എ ലാർജ് ഹോളോ കോർ ഈസ് ഫോംഡ് ബൈ റിമൂവിങ് മെറ്റീരിയൽ ഇൻ ദ സെൻറ്റർ ഓഫ് ദ ഫൈബർ. ഫൈബറിൽ, അതായത് ഇപ്പോൾ നമ്മൾ സിലിക്ക ഫൈബർ കൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കി കോർ ക്ലാഡിങ് ഉണ്ടാക്കിയെങ്കിൽ ആ ഒരു കോറിൻ്റെ ആ പോർഷനിൽ എന്തായിരിക്കും, സിലിക്ക റിമൂവ് ചെയ്തിട്ട് അവിടെ ഒരു എയർ ഹോൾ ഉണ്ടാക്കിയിരിക്കുക ചെയ്യുന്നത്. ഓക്കെ, ദാറ്റ് ഈസ്, ഇതിനെ പറയും എയർ ഗൈഡിങ് ഓർ ഹോളോ കോർ PBG എന്ന് പറയും. ഓക്കെ, it allows 98% of the power in the gating modes to propagate in the air hole, which air hole വെച്ച് 98% പവറും അതിലൂടെ ട്രാൻസ്മിറ്റ് ചെയ്യും. ഓക്കെ, ഓക്കെ, ഇത്രയാണ് നമുക്ക് ഈ ഒരു ഫോട്ടോണിക് ബാൻഡ് ഫൈബറിനെ കുറിച്ച് പറയാനുള്ളത്. ഓക്കെ, ക്രോസ് സെക്ഷൻ ഏരിയ രണ്ടിൻ്റെ കമ്പാരിസൺ. ഓക്കെ അല്ലേ? അപ്പോൾ കൺവെൻഷണൽ ഒപ്റ്റിക് ഫൈബറും അതുപോലെ തന്നെ ഈ PBGയും തമ്മിലുള്ള ഡിഫറൻസ് എന്താ? ഫസ്റ്റ്, കൺവെൻഷണൽ ഡിപ്പെൻഡ് ചെയ്യുന്നത് റിഫ്രാക്റ്റീവ് ഇൻഡെക്സിനെയാണ്, അതിൻ്റെ പ്രോപ്പർട്ടീസ് ഡിപ്പെൻഡ് ചെയ്യുന്നത്, ക്യാരക്ടറിസ്റ്റിക് പ്രോപ്പർട്ടീസ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. ഇവിടെ ഡിപ്പെൻഡ് ചെയ്യുന്നത് എന്താ? PCFൽ ഡിപ്പെൻഡ് ചെയ്യുന്നത് എയർ ഹോൾസിനെയാണ് അല്ലേ? എയർ ഹോൾ അല്ല, PCFൽ ഡിപ്പെൻഡ് ചെയ്യുന്നത് ഡീനെയും, അതായത് ഡയമീറ്റർ ഓഫ് ഹോളും അതുപോലെ തന്നെ പിച്ചിനെയും ആണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. ഇനി റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് ക്ലാഡിങ് എന്തിന്റെ ബേസ്ഡാണ് നോക്കുന്നത്? ലാംഡ വേവ് ലെങ്ത്തും ഡി ഡിസ്റ്റൻസും പിച്ചും. ഓക്കെ, ദീസ് ആർ അബൌട്ട് PBG, ഇറ്റ് ഇസ് ഫോട്ടോണിക് ക്രിസ്റ്റൽ ഫൈബർ. ഫോട്ടോണിക് ക്രിസ്റ്റൽ ഫൈബർ, ഇൻഡെക്സ് ഗൈഡിങ് ഫൈബറും അതുപോലെ തന്നെ ഫോട്ടോണിക് ബാൻഡ് ഫൈബർ. ഓക്കെ, ദ നെക്സ്റ്റ് സെക്ഷൻ ഈസ് ഫൈബർ ഒപ്റ്റിക് കേബിൾ. ഇനി ഫൈബർ ഒപ്റ്റിക് കേബിളിനെ കുറിച്ചാണ്. അപ്പോൾ ഒപ്റ്റിക് ഫൈബർ ഓരോ ഫൈബേഴ്സ് യൂസ് ചെയ്തിട്ടാണ് കേബിൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു ഫൈബർ യൂസ് ചെയ്തിട്ടാണ് കേബിളിൻ്റെ ഫൈബർ ഒപ്റ്റിക് കേബിൾ ഉണ്ടാക്കുന്നത്? അല്ല, ഫൈബർ ഒപ്റ്റിക്കൽ ഫൈബേഴ്സ് ഒന്നിൽ കൂടുതൽ അറേഞ്ച് ചെയ്തിട്ടാണ് നമുക്കൊരു കേബിൾ ഉണ്ടാക്കുന്നത്. ഓക്കെ, ഇൻ എനി പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻ ഓഫ് ഒപ്റ്റിക്കൽ വേവ്ഗൈഡ് ടെക്നോളജി ദ ഫൈബേഴ്സ് നീഡ് ടു ബി ഇൻകോർപ്പറേറ്റഡ് ഇൻ സം ടൈപ്പ് ഓഫ് കേബിൾ സ്ട്രക്ചർ. ഒരു ഫണ്ടമെന്റൽ സ്ട്രക്ചർ ഫോളോ ചെയ്യണം. ഈ ഒപ്റ്റിക് ഫൈബർ, നമ്മളിപ്പോൾ കാണുന്ന ഫൈബർ ഒപ്റ്റിക് കേബിളിലൊക്കെ ഒരു ഒപ്റ്റിക് ഫൈബർ അല്ല ഉണ്ടാകുന്നത്. ഈ ഒരു കേബിളിനകത്ത് ഒരുപാട് ഒപ്റ്റിക് ഫൈബേഴ്സ് അറേഞ്ച് ചെയ്തിട്ടാണ് ഒരു ഫൈബർ ഒപ്റ്റിക് കേബിൾ ഉണ്ടാകുന്നത്. അപ്പോൾ അത് നമുക്ക് അതിൻ്റെ ആപ്ലിക്കേഷൻ അനുസരിച്ച് എവിടെയൊക്കെ അപ്ലൈ ചെയ്യണം അതിനനുസരിച്ച് അതിൻ്റെ പ്രോപ്പർട്ടീസ്, അറേഞ്ച്മെന്റ്, ഡിസൈൻ ഒക്കെ ചേഞ്ച് ആവും. ദ കേബിൾ സ്ട്രക്ചർ വിൽ വാരി ഗ്രേറ്റ്ലി ഡിപ്പെൻഡിങ് ഓൺ വെദർ ദ കേബിൾ ഈസ് ടു ബി പുൾഡ് ഇൻ ടു ദ അണ്ടർഗ്രൗണ്ട് or intra-building decks, buried directly in the ground, installed on outdoor poles, or submerged underwater. Cable structure vary greatly. കേബിളിൻ്റെ സ്ട്രക്ചർ നന്നായിട്ട് ചേഞ്ച് ആവും. എവിടേക്കാണ് കേബിൾ യൂസ് ചെയ്യണമെങ്കിൽ അണ്ടർഗ്രൗണ്ടിൽ യൂസ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ അണ്ടർ വാട്ടറിൽ യൂസ് ചെയ്യുമ്പോൾ, അതുപോലെ തന്നെ എന്താ പറയുക ഗ്രൗണ്ടിൽ, അതുപോലെ തന്നെ ഔട്ട്ഡോർ പോൾസിൽ, ഭയങ്കര ഡിസ്റ്റൻ്റ് ആയിട്ടുള്ള പോൾസിൽ ഒപ്റ്റിക് ഫൈബേഴ്സ് യൂസ് ചെയ്യുമ്പോഴൊക്കെ ഓരോ സ്ഥലത്തും അതിൻ്റെ സ്ട്രക്ചർ എന്തായിരിക്കും? ഡിഫറെൻ്റ് ആവും. ഗ്രേറ്റ് ഡിഫറൻസ് വരും. ഓരോ ആപ്ലിക്കേഷൻ അനുസരിച്ചും ഒപ്റ്റിക്കൽ ഫൈബർ കേബിളിൻ്റെ സ്ട്രക്ചർ ചേഞ്ച് ആവും. ഡിഫറെൻറ്റ് കേബിൾ ഡിസൈൻസ് ആർ റിക്വയർഡ് ഫോർ ഈച്ച് ടൈപ്പ് ഓഫ് ആപ്ലിക്കേഷൻസ്. ഓക്കെ, ബട്ട് സർട്ടൻ ഫണ്ടമെൻ്റൽ കേബിൾ ഡിസൈൻ പ്രിൻസിപ്പൾ വിൽ അപ്ലൈ ഇൻ എവറി കേസ്. എന്തായാലും ഒരു ഫണ്ടമെൻ്റൽ ഡിസൈൻ നമ്മൾ എല്ലാ കേസിലും, ഓരോ കേസിലും ഇന്ന ഡിസൈൻ എന്നുള്ള രീതിയിൽ നമ്മൾ എന്ത് ചെയ്യണം? സെറ്റ് ചെയ്ത് വെക്കണം. The objective of cable manufacture have been that the optical fiber cable should be installable with the same equipment, installation techniques and precaution as those used for the conventional wire fiber. Conventional wire fiber യൂസ് ചെയ്യുന്ന പോലെ തന്നെ സെയിം എക്യുപ്മെന്റ്, ഇൻസ്റ്റലേഷൻ ടെക്നിക്സും അതുപോലെ തന്നെ പ്രിക്വേഷൻസ് ഒക്കെ സെയിം പ്രിക്വേഷൻസ് ഒക്കെ നോക്കിയിട്ട് വേണം ഒപ്റ്റിക്കൽ ഫൈബർ കേബിളും ഇൻസ്റ്റാൾ ചെയ്യാൻ ബൈ മാനുഫാക്ചേഴ്സ്. ഓക്കെ,
ആൾസോ ദിസ് റിക്വയർഡ് ഇതിന് മെക്കാനിക്കൽ പ്രോപ്പർട്ടീസ് നമ്മൾ എന്ത് ചെയ്യണം, ഡിപ്പെൻഡ് ചെയ്യും ഈ ഒപ്റ്റിക്കൽ ഫൈബർ കേബിൾസ് നമ്മൾ ഫോം ചെയ്യുമ്പോൾ. ഓക്കെ, ഈ കേബിളിന്റെ സ്ട്രക്ചർ എങ്ങനെയാണ് നോക്കാം. ഒപ്റ്റിക്കൽ ഫൈബറിന്റെ സ്ട്രക്ചർ അല്ല, ഒപ്റ്റിക്കൽ ഫൈബർ കേബിളിന്റെ സ്ട്രക്ചർ. ഒരു ഒപ്റ്റിക് ഫൈബർ കേബിളിനകത്ത് ഒപ്റ്റിക്കൽ ഫൈബേഴ്സിനെ എങ്ങനെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത് എന്നാണ് ഒപ്റ്റിക്കൽ കേബിൾ സ്ട്രക്ചറിൽ പറയുന്നത്. വൺ ഇമ്പോർട്ടൻറ്റ് മെക്കാനിക്കൽ പ്രോപ്പർട്ടി ഇസ് ദ മാക്സിമം അലവബിൾ ആക്സിയൽ ലോഡ് ഇൻ ദ കേബിൾ ബിക്കോസ് ദിസ് ഫാക്ടർ ഡിറ്റർമൈൻസ് ദ ലെങ്ത് ഓഫ് ദ കേബിൾ ദാറ്റ് ക്യാൻ ബി റിലയബിളി ഇൻസ്റ്റാൾഡ്. അതായത് ഒരു മെയിൻ ആയിട്ടുള്ള മെക്കാനിക്കൽ പ്രോപ്പർട്ടിയാണ് എന്ത്, മാക്സിമം അലോവബിൾ ആക്സിയൽ ലോഡ്. ഒരു ആക്സിയൽ ലോഡ് അത് എത്ര എടുക്കും എന്നുള്ളത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മെക്കാനിക്കൽ പ്രോപ്പർട്ടി. കാരണം ആ ലോഡിനനുസരിച്ചാണ് നമ്മുടെ കേബിളിന്റെ ലെങ്ത് ഒക്കെ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. ഓക്കെ, ഈ കോപ്പർ കേബിൾ അത് ഒരു കേബിളിനെ വെച്ച് നമ്മൾ കമ്പയർ ചെയ്യാണ്, അതിൻ്റെ ആവശ്യമില്ല. സ്റ്റീൽ വയേഴ്സ് ഹാസ് ബീൻ യൂസ്ഡ് എക്സ്റ്റെൻസീവ്ലി ഫോർ റെയിൻഫോഴ്സിംഗ് ഇലക്ട്രിക് കേബിൾ, ആൾസോ ക്യാൻ ബി യൂസ്ഡ് ഇൻ സ്ട്രെങ്ത് മെമ്പർ ഫോർ ഒപ്റ്റിക്കൽ ഫൈബർ. ഒപ്റ്റിക്കൽ ഫൈബറിന് സ്ട്രെങ്ത് കൂട്ടാൻ നമ്മൾ സ്റ്റീൽ വയേഴ്സ് യൂസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ജനറിക് കേബിൾ കോൺഫിഗറേഷൻ ഷോർട്ട്. ഇതാണ് മെയിൻ ആയിട്ടുള്ള ഒരു കേബിൾ കോൺഫിഗറേഷൻ. ഈ ഒരു കുഞ്ഞ് സർക്കിൾ, ദാറ്റ് ഈസ് 6 ഇവിടെ ഒപ്റ്റിക്കൽ ഫൈബർ കേബിൾ ഉണ്ട്. ഓക്കെ, അപ്പോൾ 6 ഫൈബേഴ്സ് ഉണ്ട്. അപ്പോൾ ഒപ്റ്റിക്കൽ ഫൈബർ കേബിൾ എങ്ങനെ ഉണ്ടാക്കാന്ന് വെച്ചാൽ ഒപ്റ്റിക്കൽ ഫൈബേഴ്സ് അറേഞ്ച് ചെയ്യുന്ന രീതിയാണ്. സോ ഇവിടെ 6 ഒപ്റ്റിക്കൽ ഫൈബേഴ്സ് കൂടിയിട്ടാണ് ഈ കേബിൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഓക്കെ, ദിസ് ഇസ് 6 ഒപ്റ്റിക്കൽ ഫൈബേഴ്സ്. ഇതിന്റെ സെൻട്രൽ പോർഷൻ പറഞ്ഞ പേരാണ് ബഫേർഡ് സ്ട്രെങ്ത് മെമ്പർ. ഇതാണ് സ്ട്രെങ്ത് ആയിട്ട് എല്ലാത്തിനെയും ജോയിൻ ചെയ്യാനുള്ള ബേസിക് ആയിട്ടുള്ള സാധനം. ബഫേർഡ് സ്ട്രെങ്ത് മെമ്പറാണ് ഈ സെൻട്രൽ പോർഷൻ എന്ന് പറയാം. ഓക്കെ, ബഫേർഡ് സ്ട്രെങ്ത് മെമ്പറിന് ചുറ്റുമായിട്ട് നമ്മൾ എന്ത് കൊടുത്തു, നമ്മുടെ ഒപ്റ്റിക് ഫൈബർ കൊടുത്തു. അതിന് ഗ്യാപ്പിൽ നമ്മൾ ഇൻസുലേറ്റഡ് കോപ്പർ കണ്ടക്ടേഴ്സ് അതായത് നമ്മൾ ഇവിടെ പറഞ്ഞു വയേഴ്സ് കൊടുക്കുന്നുണ്ട്, കോപ്പർ വയേഴ്സ് കൊടുക്കുന്നുണ്ട് അല്ലെ, സ്റ്റീൽ വയേഴ്സ് ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ട് സ്ട്രെങ്ത് കൂട്ടാനും വേണ്ടി. അപ്പോൾ അതുപോലെ ഇതിന്റെ സ്ട്രെങ്ത് ഒപ്റ്റിക്കൽ ഫൈബറിന്റെ സ്ട്രെങ്ത് കൂട്ടാനും വേണ്ടി ഈ ഫൈബേഴ്സ് ഇവിടെ 6 ഫൈബേഴ്സ് യൂസ് ചെയ്യുന്നുണ്ട്. ഈ 6 ഫൈബേഴ്സ് ബഫർ സ്ട്രെങ്ത് മെമ്പറിനെ സറൗണ്ട് ചെയ്തിട്ടാണ് 6 ഫൈബേഴ്സ് വെക്കുന്നത്. ഈ 6 ഫൈബേഴ്സിനെ ഇൻ ബിറ്റ്വീൻ ഈ 6 ഫൈബേഴ്സിന്റെ ഇടയിലൊക്കെ സ്ട്രെങ്ത് കൂട്ടാനും വേണ്ടി, മെക്കാനിക്കൽ സ്ട്രെങ്ത് കൂട്ടാനും വേണ്ടി ഇൻസുലേറ്റഡ് കോപ്പർ കണ്ടക്ടേഴ്സ് യൂസ് ചെയ്യുന്നു. പിന്നെ അതിന് ചുറ്റുമായിട്ട് നമ്മൾ പേപ്പർ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ബൈൻഡിങ് ടേപ്പ് വെച്ചിട്ട് കവർ ചെയ്യുന്നു. ദെൻ നെക്സ്റ്റ് ഇവിടെ നമ്മൾ പോളിത്തീൻ അല്ലെങ്കിൽ PVC ജാക്കറ്റ് വെച്ച് വീണ്ടും ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കുന്നു, എക്സ്റ്റേണൽ മെക്കാനിക്കൽ പ്രൊട്ടക്ഷന് വേണ്ടി. പിന്നെ യാൺ സ്ട്രെങ്ത് മെമ്പർ വേറൊരു പ്രൊട്ടക്ഷൻ, പിന്നെ ഔട്ടർ ഷീത്ത്, ഔട്ടറിൽ വരുന്ന ഷീത്ത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഔട്ടർ ഷീത്തിനകത്ത് ഒരുപാട് പ്രൊട്ടക്റ്റീവ് ലെയേഴ്സ് കടന്നു പോയിട്ടാണ് നമ്മുടെ അകത്താണ് ഒപ്റ്റിക്കൽ ഫൈബർ ഉള്ളത്. ഒപ്റ്റിക്കൽ ഫൈബറിനകത്ത് നമുക്ക് സ്ട്രെങ്ത് മെമ്പർ ഉണ്ട്. ഈ സ്ട്രെങ്ത് മെമ്പറിനെ സറൗണ്ട് ചെയ്തിട്ടാണ് നമുക്ക് എന്ത് ചെയ്യുക, ഒപ്റ്റിക്കൽ ഫൈബേഴ്സ് പ്ലേസ് ചെയ്യുന്നത്. ഓക്കെ, then next നമ്മൾ ഇത് തിയറി ഒന്ന് വായിക്കാം. ഓക്കെ, common material that are used in the optical fiber cabling process. Individual fibers or modules. Okay, a cable wrapping inline equipment slowly central buffer strength member. Okay, optional copper wires for powering inline equipment are wound loosely around the central buffer strength member. ഈ ഒരു സെൻട്രൽ ബവേർഡ് സ്ട്രെങ്ത് മെമ്പറിനെ സറൗണ്ട് ചെയ്തിട്ടാണ് എന്ത് നിൽക്കുന്നത്, നമ്മുടെ ഒപ്റ്റിക്കൽ ഫൈബേഴ്സ് നിൽക്കുന്നത്. എ കേബിൾ റാപ്പിംഗ് ടേപ്പ്, ഇതാണ് റാപ്പിംഗ് ടേപ്പ്. ദിസ് ഇസ് പേപ്പർ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ബൈൻഡിങ് ടേപ്പ് അറിയില്ല. ഈ കേബിൾ റാപ്പിംഗ് ടേപ്പ് ആൻഡ് അതർ സ്ട്രെങ്ത് മെമ്പേഴ്സ് സച്ച് ആസ് കെവ്ലാർ ദെൻ എൻകാപ്സുലേറ്റ് ആൻഡ് ബൈൻഡ് ദീസ് ഫൈബർ ഗ്രൂപ്പിംഗ് ടുഗദർ. ഈ ഫൈബേഴ്സിനെല്ലാം കൂടി ഗ്രൂപ്പ് ചെയ്തിട്ട് ഇതിനെ സ്ട്രെങ്ത് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടി ഒരുപാട് ലെയേഴ്സും ബൈൻഡിങ്ങും റാപ്പിംഗ് ഒക്കെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, സറൗണ്ടിങ് ഓൾ ദീസ് കോമ്പണന്റ് എല്ലാ ഈ കോമ്പണന്റിനെ സറൗണ്ട് ചെയ്തിട്ട് ഇനി വേറെ സംഭവം ഉണ്ട്, ഔട്ടർ ടഫ് പോളിമർ ജാക്കറ്റ് ദാറ്റ് പ്രൊവൈഡ്സ് ക്രഷ് റെസിസ്റ്റൻസ് ആൻഡ് ഹാൻഡിൽസ് എനി ടെൻസൈൽ സ്ട്രെസ്സസ് അപ്ലൈഡ് ടു ദ കേബിൾ സോ ദാറ്റ് ദ ഫൈബർ ഇൻസൈഡ് ആർ നോട്ട് ഡാമേജ്ഡ്. അപ്പോൾ അതുപോലെ തന്നെ ഹൈ റെസിസ്റ്റൻസ് കൊടുക്കും, ക്രഷ് ഉണ്ടാവാതിരിക്കാനും, അതുപോലെ തന്നെ ടെൻസൈൽ സ്ട്രെങ്ത്, അതുപോലെ തന്നെ മെക്കാനിക്കൽ സ്ട്രെസ് എന്നും എല്ലാത്തിൽ നിന്നും ഡാമേജിൽ നിന്നൊക്കെ പ്രൊട്ടക്ട് ചെയ്യാനും വേണ്ടി ഇത് യൂസ് ചെയ്യുന്നത്. ദ ജാക്കറ്റ് ആൾസോ പ്രൊട്ടക്ട്. ഈ ജാക്കറ്റ് ഔട്ടർ ഷീറ്റ് അല്ലെങ്കിൽ ഈ ജാക്കറ്റ് എന്തൊക്കെ പ്രൊട്ടക്ട് ചെയ്യും, വേറെ എന്തൊക്കെ പ്രൊട്ടക്ട് ചെയ്യാന്ന് വെച്ചാൽ ആൾസോ പ്രൊട്ടക്ട് ഫൈബർ ഇൻസൈഡ് അഗൈൻസ്റ്റ് അബ്രേഷൻ, മോയ്സ്ചർ, ഓയിൽ, സോൾവെന്റ്, അതർ കണ്ടാമിനൻസ്. അതായത് നമ്മളിപ്പോൾ അണ്ടർ വാട്ടറിലും അതുപോലെ തന്നെ അണ്ടർഗ്രൗണ്ടിലൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡിഫറെൻറ്റ് കണ്ടാമിനൻസ്, മോയ്സ്ചർ കണ്ടാമിനൻറ്റ്, ഓയിൽ കണ്ടാമിനൻറ്റ്, സോൾവെന്റ് കണ്ടാമിനൻസ് ഒക്കെ ഈ
ഫൈബർ കേബിളിനകത്തോട്ട് വരാതിരിക്കാനും വേണ്ടി ഇതെല്ലാം സഹായിക്കും. ഓക്കെ, ഈ ഔട്ടർ ജാക്കറ്റ് ഒക്കെ സഹായിക്കും. ദ ജാക്കറ്റ് ടൈപ്പ് ലാർജ്ലി ഡിഫൈൻസ് ദ ആപ്ലിക്കേഷൻ ക്യാരക്ടേഴ്സ്. ഫോർ എക്സാമ്പിൾ, ഹെവി ഡ്യൂട്ടി ഔട്ട്സൈഡ് പ്ലാൻ cables for direct burial and aerial application have much thicker and tougher jackets than light duty indoor cables. ഇനി ജാക്കറ്റ് ടൈപ്പ് ഡിഫറെൻ്റ് ഉണ്ട്. നമ്മൾ നമ്മുടെ ആപ്ലിക്കേഷൻ അനുസരിച്ച് തന്നെ ജാക്കറ്റിന്റെ ടൈപ്പ് ഡിഫറെൻ്റ് ഉണ്ട്. ഒന്ന് ഹെവി ഡ്യൂട്ടി outside plant cables for direct burial and aerial application have much thicker and tougher jacket than light duty indoor cables. ലൈറ്റ് ഇൻഡോർ കേബിൾസ്, അതായത് ഇൻഡോറിൽ നമ്മൾ കേബിൾ കണക്ട് ചെയ്യുമ്പോൾ അവിടെ എന്താവും, ലൈറ്റ് ആയിട്ടുള്ള ആപ്ലിക്കേഷൻ ആവും. പക്ഷെ ഔട്ട്ഡോറിൽ നമ്മൾ എന്ത് ചെയ്യും, അണ്ടർ വാട്ടറിലാണെങ്കിലും അണ്ടർഗ്രൗണ്ടിലാണെങ്കിലും അതിപ്പോൾ രണ്ട് ബിൽഡിംഗ് തമ്മിൽ കണക്ട് ചെയ്യും, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ നമുക്ക് എന്താ ഹെവി ആയിട്ടുള്ള സംഭവത്തിലൊക്കെയാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്, ഹെവി ഡ്യൂട്ടി ഔട്ട്സൈഡ് പ്ലാൻ ക്യാമ്പ് ഫോർ ഡയറക്ട് വർക്ക്. ഓക്കെ, ഹെവി ആയിട്ടുള്ള ജാക്കറ്റ് യൂസ് ചെയ്യും. ഓക്കെ, ദ ടു ബേസിക് ഫൈബർ ഒപ്റ്റിക് കേബിൾ. അപ്പോൾ ഇത് ഓക്കെ അല്ല. ടു ബേസിക് ഫൈബർ ഒപ്റ്റിക് കേബിൾ സ്ട്രക്ചേഴ്സ് ആ. ഇനി ഫൈബർ ഒപ്റ്റിക് കേബിളിന്റെ സ്ട്രക്ചേഴ്സ് ഞാൻ പറഞ്ഞു. കേബിൾ ഒപ്റ്റിക് ഫൈബേഴ്സ് എങ്ങനെ കണക്ട് ചെയ്യാൻ പറഞ്ഞു. ഈ ഒപ്റ്റിക് ഫൈബർ കേബിളിന് രണ്ട് സ്ട്രക്ചേഴ്സ് ഉണ്ട്. ഫൈബർ കേബിൾ സ്ട്രക്ചർ, നമ്മൾ കേബിളിനെ കുറിച്ചാണ് പഠിക്കുന്നത്. ഈ കേബിളിന് രണ്ട് ടൈപ്പ് സ്ട്രക്ചേഴ്സ് ഉണ്ട്. ഫസ്റ്റ് ആണ് ടൈറ്റ് ബഫേർഡ് ഫൈബർ കേബിൾ ആൻഡ് ലൂസ് ട്യൂബ് കേബിൾ. ഓക്കെ, ടൈറ്റ് ബഫേർഡ് ഫൈബർ കേബിളും അതുപോലെ തന്നെ ലൂസ് ട്യൂബ് കേബിളും. ഓക്കെ, അപ്പോൾ cables with a tight buffered cables normally used in indoor, whereas loose tube structure is intended for long haul outdoor application. അപ്പോൾ രണ്ട് ടൈപ്പ് ഒപ്റ്റിക്കൽ ഫൈബർ കേബിൾ സ്ട്രക്ചേഴ്സ് ഉണ്ട്. ഒന്ന് ടൈറ്റ് ബഫേർഡ് ഫൈബർ കേബിൾ സ്ട്രക്ചറും മറ്റേ ലൂസ് ട്യൂബ് കേബിളും. ഈ ടൈറ്റ് ബഫേർഡ് ഫൈബേഴ്സ് എവിടെ യൂസ് ചെയ്യുന്നത് വെച്ചാൽ ഇൻഡോറിലാണ് യൂസ് ചെയ്യുന്നത്, അതായത് ഷോർട്ട് ഡിസ്റ്റൻസിൽ. എന്നാൽ ലൂസ് ട്യൂബ് കേബിൾ എവിടെ യൂസ് ചെയ്യുന്നത്, ലോങ് ഡിസ്റ്റൻസിലുള്ള ഔട്ട്ഡോർ ആപ്ലിക്കേഷനിലാണ്, അതായത് ടഫ് ആയിട്ടുള്ള ആപ്ലിക്കേഷനിലാണ് ലൂസ് ട്യൂബ് കേബിൾ യൂസ് ചെയ്യുന്നത്. ദ റിബൺ കേബിൾ ഈസ് ആൻ എക്സ്റ്റൻഷൻ ഓഫ് ടൈറ്റ് ബഫേർഡ് കേബിൾ. ടൈറ്റ് ബഫേർഡ് കേബിളിന്റെ വേറൊരു ടൈപ്പാണ് റിബൺ. അത് റിബൺ ലൈക്ക് സ്ട്രക്ചർ ആയിരിക്കും, അതായത് ഒരു പ്ലെയിൻ ആയിട്ട് നമ്മൾ ഫൈബേഴ്സിനെ പ്ലേസ് ചെയ്യുന്നതാണ് റിബൺ കേബിൾ. അത് ഒരു ടൈറ്റ് ബഫറിന്റെ വേറെ ഒരു type. In all cases, the fiber themselves consist of the nominally manufactured glass core and cladding, which is surrounded by a protective 250 micrometer diameter coating. ഈ എല്ലാ ടൈപ്പ് ഒപ്റ്റിക്കൽ കേബിൾ സ്ട്രക്ചേഴ്സിന് ടൈറ്റ് ആണെങ്കിലും ശരി, ലൂസ് ട്യൂബ് കേബിൾ കോൺഫിഗറേഷനിലാണെങ്കിലും ശരി, ഈ രണ്ടിലാണെങ്കിലും നമുക്ക് നോർമൽ ഒപ്റ്റിക് ഫൈബർ എങ്ങനെയായിരിക്കും, നോർമലി കോറും ക്ലാഡിങ്ങും അതിൻ്റെ കൂടുതലുള്ള പ്രൊട്ടക്റ്റീവ് ഷീറ്റും ഒക്കെ ഉള്ളതായിരിക്കും ഒപ്റ്റിക്കൽ ഫൈബർ. ഒപ്റ്റിക് ഫൈബറിന് ഒരു ചേഞ്ചും ഇല്ല, പക്ഷേ ഇതിൻ്റെ അറേഞ്ച്മെൻറ്റിന് മാത്രമേ ചേഞ്ച് വരുള്ളൂ. ഓക്കെ, ദിസ് ഈസ് കൺസ്ട്രക്ഷൻ ഓഫ് സിംപ്ലക്സ് ടൈറ്റ് ബഫേർഡ് ഫൈബർ കേബിൾ മൊഡ്യൂൾ. ഓക്കെ, ടൈറ്റ് ബഫേർഡ് ഫൈബർ കേബിൾ മൊഡ്യൂളിൻ്റെ ഒരു സ്ട്രക്ചറാണിത്. ഓക്കെ, ദിസ് ഈസ് ഗ്ലാസ് ഫൈബർ വിത്ത് ക്ലാഡിങ്. ഈ ഒരു സംഭവമാണ് കോറും ക്ലാഡിങ്ങും ഉള്ള ആ ഒരു സ്ട്രക്ചർ. ഓക്കെ, ദിസ് ഇസ് ഫൈബർ കോട്ടിങ്. ഇതാണ് ഫൈബറിന്റെ ആ കോട്ടിങ്. അപ്പൊ ഇത്രയുള്ള നമ്മുടെ ഒപ്റ്റിക് ഫൈബർ. ഇതാണ് കോറും ക്ലാഡിങ്ങും ഉള്ള ഫൈബർ. ഇതാ ഫൈബറിന്റെ കോട്ടിങ്. ദെൻ നെക്സ്റ്റ് ഫൈബർ ബഫർ, ദെൻ നെക്സ്റ്റ് യാൺ സ്ട്രെങ്ത് മെമ്പർ, ദെൻ ഔട്ടർ കേബിൾ ജാക്കറ്റ്. ഇത്രയാണ് അതൊക്കെ ടൈറ്റ്ലി പാക്ഡ് ആണ്. ഓക്കെ, a tight buffer design, each fiber is individually encapsulated with its own 900 micrometer plastic buffer structure. അതുകൊണ്ടാണ് ഇതിനെ ടൈറ്റ് ബഫർ എന്ന് പറഞ്ഞത്. ഒരു പ്ലാസ്റ്റിക് കണ്ടോ, ഇതാണ് മെയിൻ ആയിട്ടുള്ള സംഭവം. ഇതാണ് നമ്മുടെ ഈ ഒരു സർക്കിളിലാണ് എന്ത് നമ്മുടെ ഒപ്റ്റിക് ഫൈബർ ഉള്ളത്, അതായത് ഫൈബർ കോർ ക്ലാഡിങ്ങും അതുപോലെ തന്നെ സറൗണ്ട് ചെയ്ത ഷീറ്റും. അതിനെ ടൈറ്റ്ലി വേറെ ഒരു സെപ്പറേഷനും ഇല്ലാതെ അതിനെ ടൈറ്റ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഒരു ഫൈബർ ബഫർ ഇട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, പാക്ക് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ എൻകാപ്സുലേറ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ കവർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിനെ ടൈറ്റ് ബഫർ ഫൈബർ എന്ന് പറയാൻ കാരണം. ഒരു ഫൈബർ ബഫർ ഉണ്ട്, ഇത് ടൈറ്റ്ലി എൻകാപ്സുലേറ്റ് ചെയ്തതുണ്ട്. ഓക്കെ, 90 മൈക്രോമീറ്റർ ഡയമീറ്റർ ഉള്ള, hence the name. This 900 micrometer buffer is nearly 4 times the diameter and 5 times the thickness of 250 micrometer protective coating material. ഈ കോട്ടിംഗ് മെറ്റീരിയലിനെ കമ്പയർ ചെയ്യുമ്പോൾ 4 times ഡയമീറ്റർ ഉണ്ട് ഈ ബഫറിന്, ഫൈബർ ബഫറിന്. അതുപോലെ തന്നെ 5 times തിക്നെസ് ഉണ്ട്. ഈ ഒരു ഫൈബർ കോട്ടിങ്ങിനെ, ദിസ് ഇസ് ഫൈബർ കോട്ടിങ്, ഈ ഒരു ഫൈബർ കോട്ടിങ്ങിനെ കമ്പയർ ചെയ്യുമ്പോൾ ഇത് 4 times തിക്നെസ് ഡയമീറ്റർ, അതുപോലെ 5 times തിക്നെസ് ഉണ്ട് ഇതിനെ കമ്പയർ ചെയ്യുമ്പോൾ. ഓക്കെ, സോ അതുകൊണ്ടാണ് ഇതിന് എന്താ പറയുക, ടൈറ്റ് ബഫർ എന്ന് പറഞ്ഞത്. ടൈറ്റ്ലി എൻകാപ്സുലേറ്റ് ചെയ്തിട്ടുണ്ട് എന്തിനാ, നമ്മുടെ ഒപ്റ്റിക് ഫൈബറിന്. ഓക്കെ,
കോൺട്രിബ്യൂട്ട് എക്സലന്റ് മോയ്സ്ചർ. ഇത് മോയ്സ്ചറിനെ റെസിസ്റ്റ് ചെയ്യും, അതുപോലെ തന്നെ ടെമ്പറേച്ചറിനെയൊക്കെ റെസിസ്റ്റ് ചെയ്യും. ഓക്കെ ഓക്കെ ദിസ് കോൺഫിഗറേഷൻ ഈസ് ദെൻ എൻകാപ്സുലേറ്റഡ് വിത്ത് എ PVC ഔട്ടർ ജാക്കറ്റ്. എന്നിട്ട് ഈ ഒരു സംഭവത്തിന്, അതായത് ഈ ഒരു ബഫർ, ഓക്കെ ഫൈബർ ബഫറിന് പുറത്ത് ഒരു PVC ഔട്ടർ ജാക്കറ്റ് ആയിട്ട് പ്രൊട്ടക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ ഈ ഒരു ഫിഗറാണ് പറയുന്നത്. ഓക്കെ ഈ ഔട്ടർ ജാക്കറ്റ് PVC ഔട്ടർ ജാക്കറ്റ് ആയിരിക്കും. ഓക്കെ ഈ ഒരു ജാക്കറ്റ് ആയിട്ട് പിന്നെ കവർ ചെയ്തിട്ടുണ്ട്. ഓക്കെ ദെൻ നെക്സ്റ്റ് ഈ ഇത് സ്ട്രെങ്ത്നെസ് കൂട്ടാനുള്ള കേട്ടോ, യാൺ സ്ട്രെങ്ത്, അത് ഓപ്റ്റിക് ഫൈബറിന്റെ കേബിളിന്റെ സ്ട്രെങ്ത് കൂട്ടാണ്. ദ നെക്സ്റ്റ് ആൻഡ് ലൂസ് ട്യൂബ് കേബിൾ കോൺഫിഗറേഷൻ. വൺ ഓർ മോർ സ്റ്റാൻഡേർഡ് കോട്ടിംഗ് ഫൈബേഴ്സ് ആർ എൻക്ലോസ്ഡ് ഇൻ എ തെർമോപ്ലാസ്റ്റിക് ട്യൂബ് that has an inner diameter much larger than the fiber diameter. ഫൈബർ ഡയമീറ്ററിലേറെ കുറച്ച് കൂടിയ ഇന്നർ ഡയമീറ്റർ, ഫൈബർ ഡയമീറ്ററിലേറെ ഒരു ഡയമീറ്റർ കൂടിയ ഒരു സംഭവം തെർമോപ്ലാസ്റ്റിക് ട്യൂബ് ഇതിന്റെ മുകളിൽ വെക്കും. ദിസ് ഇസ് കാൾഡ് ലൂസ് ട്യൂബ്. ഈ ലൂസ് ട്യൂബിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലായിരിക്കും കണ്ടോ, ഈ ഒരു ഭാഗമാണ് നമ്മുടെ എന്ത് ഓപ്റ്റിക് ഫൈബർ. ഓക്കെ ഇതാണ് നമ്മൾ ഓപ്റ്റിക് ഫൈബർ കേബിള്. ഈ കേബിളിന് ഈ ഒരു ഭാഗമാണ് എന്ത്, ഇത്രയാണ് കേബിള്. ഈ ഒരു ഭാഗമാണ് നമ്മുടെ പ്ലാസ്റ്റിക് കോട്ടിങ്. അപ്പോൾ ഈ തെർമോപ്ലാസ്റ്റിക് ട്യൂബ് ഒരു ട്യൂബാണ്. ആ ട്യൂബിനകത്താണ് നമ്മൾ ഫൈബേഴ്സ് വെക്കുന്നത്. ഫൈബേഴ്സ്, അതാണ് ഇതിനെ ലൂസ് എന്ന് പറയുന്നത്. ഒരു തെർമോപ്ലാസ്റ്റിക് ട്യൂബിനകത്താണ് ഫൈബേഴ്സ് വെക്കുന്നത്. ദീസ് ഫൈബേഴ്സ് ഇൻ ദ ട്യൂബ് ആർ സ്ലൈറ്റ്ലി ലോങ്ങർ ദാൻ ദ കേബിൾ ഇറ്റ്സെൽഫ്. കേബിൾ ഡിലാറെ സ്ലൈറ്റ്ലി ലോങ്ങർ ആണ്. ഓക്കെ ദീസ് ഫൈബേഴ്സ് ഇൻ ദ ട്യൂബ് ആർ സ്ലൈറ്റ്ലി ലോങ്ങർ ദാൻ ദ കേബിൾ. ഈ കേബിൾ ഡിലാറെ ലോങ്ങർ ആയിരിക്കും ഇവിടുത്തെ ഫൈബേഴ്സ്. ഓക്കെ അത് പ്രൊട്ടക്ഷന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ദിസ് ട്യൂബ് ഈസ് ഫിൽഡ് വിത്ത് ഐദർ എ ജെൽ ഓർ എ ഡ്രൈ വാട്ടർ. ഈ ട്യൂബിൽ എന്തായിരിക്കും, ഒന്നെങ്കിൽ ജെല്ല് അല്ലെങ്കിൽ ഡ്രൈ വാട്ടർ എന്തെങ്കിലും അതിൽ ഫില്ല് ചെയ്തിട്ടുണ്ടാവും. ഫിഗർ ഷോസ് ദ എക്സാമ്പിൾസ് ലൂസ് ട്യൂബ് കേബിൾ വിച്ച് ഹാസ് എ ആർമോറിംഗ് ലെയർ ജസ്റ്റ് ഇൻസൈഡ് ദ ജാക്കറ്റ് ടു ഓഫർ ക്രഷ് റെസിസ്റ്റൻസ്. ആർമോറിംഗ് എന്ന് പറഞ്ഞാൽ ഒരു ഫിസിക്കൽ പ്രൊട്ടക്ഷൻ എന്ന് മാത്രമേ ഉള്ളൂ. Okay, the purpose of this construction is to isolate the fiber from any stretching of the surrounding. അപ്പോൾ ഈ ഫൈബർ കുറച്ച് ലെങ്ത് കൂടുതലാവാൻ കാരണം നമുക്ക് ഈ സറൗണ്ടിങ്ങിൽ നിന്ന് വരുന്ന ടെമ്പറേച്ചർ, അതുപോലത്തെ വിൻഡ് ഫോഴ്സ്, ഐസ് ലോഡിങ്, ഇതിൽ നിന്നൊക്കെ പ്രൊട്ടക്ഷൻ കിട്ടാനും വേണ്ടിയാണ് ഈ ഫൈബേഴ്സ് ഒന്നും കൂടി ലെങ്ത് കൂട്ടുന്നത്. ഓക്കെ ഈ ട്യൂബിൽ നമ്മൾ പറഞ്ഞു ഒന്നെങ്കിൽ ജെല്ല് അല്ലെങ്കിൽ ഡ്രൈ വാട്ടേഴ്സ് നമ്മൾ എന്ത് ചെയ്യും, ഫില്ല് ചെയ്യും ഈ ട്യൂബിനകത്ത്. പിന്നെ മാത്രമല്ല അത് മോയ്സ്ചറിനൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനാണ്. പിന്നെ നെക്സ്റ്റ് നമ്മൾ പറഞ്ഞത് സോ ആർമോറിംഗ് ലെയർ ഉണ്ടാവും. ഈ ആർമോറിംഗ് ലെയർ ആണ് ഈ ഒരു ബ്ലാക്ക് ലെയർ. ഈ ആർമോറിംഗ് ലെയർ ആകുമ്പോൾ വെറുതെ ഒരു ഫിസിക്കൽ പ്രൊട്ടക്ഷൻ കൊടുക്കാനും വേണ്ടിയാണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ ദെൻ നെക്സ്റ്റ് ഫൈബർ റിബൺ ടൈപ്പ് എന്ന് പറഞ്ഞാൽ, റിബൺ ടൈപ്പ് പറയുമ്പോൾ ഈ ആർമോർ എന്ന് പറഞ്ഞാൽ ഒരു ഫിസിക്കൽ പ്രൊട്ടക്ഷൻ എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഫിസിക്കലി പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന PVC-യോ കേബിളോ അങ്ങനെ എന്തെങ്കിലും സംഭവം, ഒരു കവറിങ്. ഇനി നെക്സ്റ്റ് നമ്മൾ പറഞ്ഞു ഫൈബർ റിബൺ. ഫൈബർ റിബൺ എന്ന് പറയുമ്പോൾ ഈ ഒപ്റ്റിക്കൽ ഫൈബേഴ്സ് നമ്മൾ സർക്കിൾ ആയിട്ടല്ല, നമ്മളിങ്ങനെ അറേഞ്ച് ചെയ്യുന്നത്, ഇങ്ങനെ പരത്തി അറേഞ്ച് ചെയ്യുന്നതിനാണ്, ഒരു ഷീറ്റ് പോലെ അറേഞ്ച് ചെയ്യുന്നതിനാണ് റിബൺ കേബിൾ എന്ന് പറയുന്നത്. ദ റിബൺ കേബിൾ ഈസ് ദ അറേഞ്ച്മെന്റ്. കണ്ടോ ഇതാണ് റിബൺ. റിബൺ എന്ന് പറയുമ്പോൾ ഇതിങ്ങനെ പരന്നിട്ട് അറേഞ്ച് ചെയ്യുന്നതിനാണ് റിബൺ എന്ന് പറയാം. കേബിൾ are aligned precisely next to each other. ഓ നെക്സ്റ്റ് അതായത് അടുപ്പിച്ച് ഒപ്റ്റിക്കൽ ഫൈബേഴ്സിനെ പരത്തി അറേഞ്ച് ചെയ്യുന്നതിനാണ് റിബൺ ലൈക്ക് ഫൈബേഴ്സ് എന്ന് പറയാം. ദിസ് ഇസ് എൻകാപ്സുലേറ്റഡ് വിത്ത് എ പ്ലാസ്റ്റിക് ബഫർ അല്ലെങ്കിൽ ജാക്കറ്റ് യൂസ് ചെയ്തിട്ട് അതിനെ എൻകാപ്സുലേറ്റ് ചെയ്തിരിക്കും പ്രൊട്ടക്ഷന് വേണ്ടി. The number of fibers in a ribbon typically ranges from 4 to 12 ആണ് നോർമൽ ഈ നമ്പർ ഓഫ് ഫൈബേഴ്സ്. ഒപ്റ്റിക് ഫൈബർ ഇൻ ദ റിബൺ ടൈപ്പ് കേബിളിൽ ഒപ്റ്റിക് ഫൈബർ 4 to 12 ആണ്. അപ്പോൾ അങ്ങനത്തെ ഒപ്റ്റിക് ഫൈബർ കണ്ടിട്ടുണ്ടാവും, അത് പരന്ന ഒപ്റ്റിക് ഫൈബേഴ്സ് ഒക്കെ ഉണ്ട്. ദീസ് റിബൺസ് ക്യാൻ ബി സ്റ്റാക്ക്ഡ് ഓൺ ടോപ്പ് ഓഫ് ഈച്ച് അതർ ടു ഫോം ഡെൻസ്ലി പാക്ഡ്. ഒരൊറ്റ അതായത് ഒന്നിനടുത്തൊന്ന് ഒപ്റ്റിക് ഫൈബേഴ്സ് അറേഞ്ച് ചെയ്തിട്ട് അങ്ങനെ 4 or 12 അറേഞ്ച്മെന്റ് ആയിട്ട് നമുക്ക് റിബണ് മാറ്റാം. ഇനി ഇതിൽ കുറച്ച് കൂടുതലായിട്ട് നമുക്ക് ഒപ്റ്റിക് ഫൈബറിനെ അറേഞ്ച് ചെയ്യാം, സ്റ്റാക്ക് ആയിട്ട് അതിന്റെ മുകളിലായിട്ട് നമുക്ക് ഒപ്റ്റിക് ഫൈബറിനെ അറേഞ്ച് ചെയ്യാം. അപ്പോൾ നമുക്കൊരു ഡെൻസ്ലി പാക്ഡ് അറേഞ്ച്മെന്റ് കിട്ടും. മെനി ഡിഫറെന്റ് വേസ് ഇൻ വിച്ച് അറേഞ്ച് ഫൈബർ ഇൻസൈഡ് എ കേബിൾ. അപ്പോൾ ഒരു കേബിളിനകത്ത് ഫൈബേഴ്സിനെ ഡിഫറെന്റ് വേസിൽ നമുക്ക് എന്ത് ചെയ്യാം, അറേഞ്ച് ചെയ്യാൻ പറ്റും. ദ പെർട്ടിക്കുലർ അറേഞ്ച്മെന്റ് ഓഫ് ഫൈബേഴ്സ് ആൻഡ് ദ കേബിൾ ഡിസൈൻ ഇറ്റ്സെൽഫ് നീഡ് ടു ടേക്ക് ഇൻ ടു അക്കൗണ്ട് ഇഷ്യൂസ് സച്ച് ആസ് ദ ഫിസിക്കൽ എൻവയോൺമെന്റ്, ദ സർവീസ് ദാറ്റ് ദ ഒപ്റ്റിക്കൽ ലിങ്ക് വിൽ പ്രൊവൈഡ്. ഇത് ഓരോ ഏരിയക്ക് അനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യും,
ഡിഫറെൻറ്റ് ആയിട്ടുള്ള സ്ഥലത്ത് ഡിഫറെൻറ്റ് ഫോമിൽ നമുക്ക് ഒപ്റ്റിക്കൽ ഫൈബറിന് ചെയ്യാം. ഇനി നമുക്ക് ഇൻഡോർ കേബിൾസും അതുപോലെ തന്നെ ഔട്ട്ഡോർ കേബിൾസും പറയാം. ഓക്കെ, നമ്മൾ പറഞ്ഞ ഇൻഡോറിൽ കേബിൾസ് യൂസ് ചെയ്യുന്നുണ്ട്, ഔട്ട്ഡോറിൽ കേബിൾ യൂസ് ചെയ്യുന്നുണ്ട്. ഇൻഡോറിൽ നമ്മൾ ടൈറ്റ്ലി ബഫേർഡ് കേബിൾസ് ആണ് യൂസ് ചെയ്യുന്നത്. ഔട്ട്ഡോറിൽ ലൂസ് ട്യൂബ് നമ്മൾ പറഞ്ഞ ഒരു ട്യൂബാണ് നമ്മൾ സറൗണ്ട് ചെയ്യുന്നത്. അപ്പോൾ ലൂസ് ട്യൂബ് കേബിൾസ് ആണ് ഔട്ട്ഡോറിൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇൻഡോറിൽ യൂസ് ചെയ്യുന്ന കേബിൾസ് ഏതൊക്കെയാണെന്ന് പറയും. ഓക്കെ, ഇൻഡോർ കേബിൾസ് ക്യാൻ ബി യൂസ് ഫോർ ഇന്റർ കണക്ടിങ് ഇൻസ്ട്രുമെന്റ്സ് ഫോർ ഡിസ്ട്രിബ്യൂട്ടിംഗ് സിഗ്നൽസ്. ഇൻസ്ട്രുമെന്റ്സ് തമ്മിൽ ഇന്റർ കണക്ട് ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ സിഗ്നൽസിനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ, അല്ലെങ്കിൽ കണക്ടേഴ്സ് ആയിട്ട് അല്ലെങ്കിൽ പോയിന്റേഴ്സ് ആയിട്ടൊക്കെയാണ് ഇൻഡോറിൽ യൂസ് ചെയ്യുക. അപ്പോൾ ഇൻഡോറിൽ 3 ടൈപ്സ് കേബിൾസ് ആണുള്ളത്. ഇന്റർ കണക്ട് കേബിൾ, ബ്രേക്ക് ഔട്ട് ഓർ ഫാൻ ഔട്ട്, അതായത് കണക്ടേഴ്സിൽ യൂസ് ചെയ്യുന്ന കേബിൾ, അതുപോലെ തന്നെ ഡിസ്ട്രിബ്യൂഷൻ, അതായത് കമ്മ്യൂണിക്കേഷൻ പർപ്പസ് ഡിസ്ട്രിബ്യൂഷൻ ടൈപ്പ് കേബിൾ. അങ്ങനെ 3 ടൈപ്സ് കേബിളാണ്. ഫസ്റ്റ് ഇന്റർ കണക്ട് കേബിൾ എന്താണെന്ന് നോക്കാം. Serves light duty low fiber count indoor applications such as fiber to the desk links, patch cords, and point to point runs in conduit or trace. Trace അറിവ് ഇന്റർകണക്ട് കേബിൾ, അതായത് ഇൻഡോറിനകത്ത് തന്നെ നമ്മൾ കണക്ഷൻസ് ഒരു പോയിന്റ് വേറൊരു പോയിന്റിലോട്ട് കണക്ഷൻ കൊടുക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന കേബിൾസ് ആണ് ഇന്റർകണക്ട് കേബിൾസ്. ദ കേബിൾ ഇസ് ഫ്ലെക്സിബിൾ, കോമ്പാക്ട് ആൻഡ് ലൈറ്റ് വെയ്റ്റ് വിത്ത് എ ടൈറ്റ് ബഫേർഡ് കൺസ്ട്രക്ഷൻ. ടൈറ്റ് ബഫേർഡ് കൺസ്ട്രക്ഷൻ ആണ് ഇവിടെ. ഓക്കെ, അപ്പോൾ ഇൻഡോറിൽ മൊത്തം, അതായത് വലിയ സ്ട്രെസ് ഒന്നും വരാത്തതുകൊണ്ട് അതിന്റെ ടൈറ്റ് ബഫേർഡ് കൺസ്ട്രക്ഷനാണ് വരുന്നത്. എ പോപ്പുലർ ഇൻഡോർ കേബിൾ ആണ് ഡ്യൂപ്ലക്സ് കേബിൾ. ഓക്കെ, നമ്മൾ ഫുൾ ഡ്യൂപ്ലക്സും ഹാഫ് ഡ്യൂപ്ലക്സും പഠിച്ചിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഡ്യൂപ്ലക്സ് കേബിൾസ് ഒക്കെയാണ് ഇതിന് ഈ ഇന്റർ കണക്ട് കേബിളിന് ഉള്ള എക്സാമ്പിൾ. കൺസിസ്റ്റ് ഓഫ് 2 ഫൈബേഴ്സ് ദാറ്റ് ആർ എൻകാപ്സുലേറ്റഡ് ഇൻ എ PVC ജാക്കറ്റ്. ഈ ഡ്യൂപ്ലക്സ് ഫൈബേഴ്സിൽ 2 ഫൈബേഴ്സേ ഉണ്ടാവുള്ളൂ, encapsulated with a PVC jacket. Fiber optic patch cords, also known as jumper cables, are short length of simplex or duplex cable with the connectors on both ends. They are used to connect. Okay. Here or interconnect optical transmission modules within the equipment rack. ഓക്കെ, ഒപ്റ്റിക്കൽ ട്രാൻസ്മിഷൻ മൊഡ്യൂൾസുകൾ തമ്മിൽ കണക്ട് ചെയ്യാനൊക്കെയാണ് നമ്മൾ ഇന്റർകണക്ട് കേബിൾസ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, മൊഡ്യൂൾസ് തമ്മിലൊക്കെ കണക്ട് ചെയ്യാൻ. ഇനി ബ്രേക്ക് ഔട്ട് ഓർ ഫാൻ ഔട്ട്, ഇവർ കണക്ടേഴ്സ് ആയിട്ടാണ് യൂസ് ചെയ്യുക. അതായത് ഒരു ടൈപ്പ്, അതായത് ടൈറ്റ് ബഫേർഡ് കേബിൾ ഉണ്ടാവും, അതുപോലെ ലൈറ്റ് ട്യൂബ് കേബിൾസ് ഉണ്ടെങ്കിൽ ഇവരെ തമ്മിൽ കണക്ട് ചെയ്യാൻ നമ്മൾ യൂസ് ചെയ്യുന്നത് ഫാൻ ഔട്ട് കേബിൾ ആണ്. ഓക്കെ, കേബിൾ കൺസിസ്റ്റ് ഓഫ് 12 ടൈറ്റ് ബഫേർഡ് കേബിൾ സ്ട്രാൻഡഡ് അറൌണ്ട് എ സെൻട്രൽ സ്ട്രെങ്ത് മെമ്പർ. ഒരു സെൻട്രൽ സ്ട്രെങ്ത് മെമ്പറിന് ചുറ്റും 12 ടൈറ്റ് ബഫേർഡ് കേബിൾസ് ആണ് നമ്മൾ ഇവിടെ ഫാൻ ഔട്ട് അല്ലെങ്കിൽ ബ്രേക്ക് ഔട്ടിൽ കൊടുക്കുന്നത്. Such cable serves low to medium fiber count. Fiber count കുറവായിരിക്കും. Application where it is necessary to protect individual jacket fiber. The breakout cable allow easy installation of connectors on individual fiber in the cable. കേബിളിനകത്ത് ഇൻഡിവിജ്വൽ ഫൈബേഴ്സിൽ വരെ നമുക്ക് എന്ത് കൊടുക്കാം, കണക്ടേഴ്സ് കൊടുക്കാൻ പറ്റും ഈ ടൈപ്പ് ബ്രേക്ക് ഡൗൺ അല്ലെങ്കിൽ ബ്രേക്ക് ഔട്ട് അല്ലെങ്കിൽ ഫാൻ ഔട്ട് കേബിൾസിൽ. ഓക്കെ, the next type on distribution cable consists of individual or small groupings of tight buffered fibers stranded around a central strength member. Okay, distribution cable അതുപോലെ തന്നെ ടൈറ്റ് buffered fibers are used. And this cable serve a wide range of network application for sending data, voice and video signal. Data send ചെയ്യുമ്പോൾ കമ്മ്യൂണിക്കേഷൻ പർപ്പസിലാണ് ഇത് യൂസ് ചെയ്യുന്നത് ഡിസ്ട്രിബ്യൂഷൻ കേബിൾ. ഡാറ്റ സെൻഡ് ചെയ്യാനും വോയിസ് സെൻഡ് ചെയ്യാനും വീഡിയോസ് ഒക്കെ സെൻഡ് ചെയ്യാനൊക്കെയാണ് ഡിസ്ട്രിബ്യൂഷൻ കേബിൾ യൂസ് ചെയ്യുന്നത്. ഡിസ്ട്രിബ്യൂഷൻ കേബിൾസ് ആർ ഡിസൈൻ ഫോർ യൂസ് ഇൻ ഇൻട്രാ ബിൽഡിംഗ് കേബിൾ ട്രേസ്. ഓക്കെ, ബിൽഡിങ്ങിനകത്താണ്, അതായത് ഔട്ട്സൈഡ് ബിൽഡിംഗ് അല്ല, ഔട്ട്ഡോർ അല്ല, ഇൻഡോർ ആയതുകൊണ്ട് ഒരു ബിൽഡിങ്ങിനകത്ത് തന്നെ ഇൻട്രാ ബിൽഡിംഗ് കേബിൾ ട്രേസിലും അതുപോലെ തന്നെ ലൂസ് പ്ലേസ്മെന്റ് ഇൻ ഡ്രോപ്ഡ് സീലിംഗ് സ്ട്രക്ചേഴ്സിലൊക്കെയാണ്. അപ്പോൾ ഇൻഡോർ ആപ്ലിക്കേഷനിൽ നമ്മൾ വോയിസും ഡാറ്റയൊക്കെ ട്രാൻസ്മിറ്റ് ചെയ്യണമെങ്കിൽ ഡിസ്ട്രിബ്യൂഷൻ കേബിൾ യൂസ് ചെയ്തത്. മെയിൻ ഫീച്ചർ ഈസ് ദാറ്റ് ദേ എനേബിൾ ഗ്രൂപ്പിംഗ്സ് ഓഫ് ഫൈബേഴ്സ് വിത്തിൻ ദ കേബിൾ ടു ബി ബ്രാഞ്ച്ഡ് ടു വേരിയസ് ലൊക്കേഷൻസ്. അതായത് നമുക്ക് ഇതിനകത്ത് തന്നെ ഗ്രൂപ്പിംഗ്സ് ഉണ്ട്, ഈ ഫൈബേഴ്സിന് ഡിഫറെൻറ്റ് ലൊക്കേഷൻസ് ബ്രാഞ്ച് ചെയ്തിട്ട് നമുക്ക് ട്രാൻസ്മിറ്റ് ചെയ്യാൻ പറ്റും. ദീസ് ആർ അബൌട്ട് ഇൻഡോർ കേബിൾ ഡിസൈൻസ്. ഇൻഡോർ കേബിൾ ഡിസൈൻസ് വരുന്നത്, അതായത് ഇൻഡോർ ആയിട്ട് നമ്മൾ കേബിൾ യൂസ് ചെയ്യുന്ന കേബിൾസ് എവിടേക്ക് യൂസ് ചെയ്യുന്നത്, ഇന്റർ കണക്ട് ചെയ്യാൻ വേണ്ടി, അതുപോലെ ബ്രേക്ക് ഔട്ട് ആൻഡ് ഫാൻ ഔട്ടിൽ, അതുപോലെ തന്നെ ഡിസ്ട്രിബ്യൂഷന് വേണ്ടിയാണ് യൂസ് ചെയ്യുന്നത്. ദാറ്റ് നെക്സ്റ്റ് ഔട്ട്ഡോർ കേബിൾസ്. ഔട്ട്ഡോർ കേബിൾസ് നമ്മൾ എവിടേക്കാണ് യൂസ് ചെയ്യുന്നത്, ഔട്ട്ഡോർ കേബിൾ. അപ്പോൾ ഔട്ട്ഡോർ ലോങ് ഡിസ്റ്റൻസ് കേബിൾസ് നമ്മൾ ഇവിടെ ഏത് ഡിസൈനാണ് യൂസ് ചെയ്തത്, ടൈപ്പ് കൺസ്ട്രക്ഷൻ ആണ് ഫൈബർ ഒപ്റ്റിക് ഫൈബർ കേബിൾ കൺസ്ട്രക്ഷൻ. ഏത് ടൈപ്പ് ഡിസൈൻ ആണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ ലൂസ് ട്യൂബ് ഫൈബേഴ്സ് ആണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. ഔട്ട്ഡോർ കേബിൾ ഇൻസ്റ്റലേഷൻ ഇൻക്ലൂഡ് ഏരിയൽ ഡക്ട്
direct burial underwater applications. Invariably, these cables consist of loose tube structure. Okay, many different designs and sizes of outdoor cables are available depending on the physical environment in which the cable will be used and the particular application. Application അനുസരിച്ചും physical environment അനുസരിച്ചും ഇതിന്റെ ഡിസൈൻസും സൈസും ഒക്കെ ചേഞ്ച് ചെയ്യും. അപ്പോൾ ഔട്ട്ഡോർ കേബിളിൽ വരുന്നതാണ് ഫസ്റ്റ് ഏരിയൽ കേബിൾ, ദെൻ ആർമോർഡ് കേബിൾ ആൻഡ് ദെൻ അണ്ടർ വാട്ടർ കേബിൾ. ഓക്കെ, ദെൻ ഏരിയൽ കേബിൾ എന്ന് പറഞ്ഞാൽ ഏരിയൽ വേവ് നമുക്കറിയാം എയറിലൂടെ ട്രാൻസ്മിഷൻ പർപ്പസിൽ യൂസ് ചെയ്യുന്ന കേബിളാണ് ഏരിയൽ കേബിൾ. ഇറ്റ്സ് ഇന്റൻഡഡ് ഫോർ മൗണ്ടിങ് ഔട്ട്സൈഡ് ബിറ്റ്വീൻ ബിൽഡിംഗ് ഒരു ബിൽഡിങ്ങിന് വേറെ ബിൽഡിങ്ങിലോട്ട് കണക്ഷൻ കൊടുക്കുമ്പോൾ ഓർ ഓൺ പോൾസ് ഓർ ടവേഴ്സ് തമ്മിലുള്ള കണക്ഷൻ. പോൾസ് പറയുമ്പോൾ രണ്ട് പോയിന്റ്സ് തമ്മിലുള്ള ട്രാൻസ്മിഷന് വേണ്ടിയാണ് ഏരിയൽ കേബിൾ യൂസ് ചെയ്യുന്നത്. ഏരിയൽ എന്ന് പറയുമ്പോൾ എയർ ത്രൂ എയറിലൂടെയുള്ള, അതായത് പുറത്ത് transmission ആണ് aerial cable. The two popular designs in the self-supporting and the facility supporting cable structures. Okay, ഇവര് രണ്ട് പോപ്പുലർ ഡിസൈൻസ് ഉണ്ട് ഇതിൽ. സെൽഫ് സപ്പോർട്ടിംഗ് ഉണ്ട്, ഫെസിലിറ്റി സപ്പോർട്ടിംഗ് കേബിൾ സ്ട്രക്ചേഴ്സ് ഉണ്ട്. ഈ ഏരിയൽ കേബിൾ എന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ട് ബിൽഡിങ്സ് തമ്മിൽ കണക്ട് ചെയ്യുമ്പോഴും അത് ഫൈബറായിട്ട് കണക്ട് ചെയ്യുമ്പോൾ, അതുപോലെ തന്നെ ടവേഴ്സ് തമ്മിലുള്ള ട്രാൻസ്മിഷനിലൊക്കെയാണ് യൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇവിടെ രണ്ട് ടൈപ്പ് ഡിസൈൻസിൽ ഒന്ന് സെൽഫ് സപ്പോർട്ടിങ്ങും മറ്റേത് ഫെസിലിറ്റി സപ്പോർട്ടിംഗ് കേബിളും. ഇത് സെൽഫ് സപ്പോർട്ടിംഗ് കേബിൾ കണ്ടെയ്ൻ ആൻഡ് ഇന്റേണൽ സ്ട്രെങ്ത് മെമ്പർ. അതായത് സെൽഫ് സപ്പോർട്ടിംഗ് കേബിളിൽ അത് ഒരു സ്ട്രെങ്ത് മെമ്പർ അതിന്റെ ഇന്റേണലി ഉണ്ടാവും. ഓക്കെ, ആ ഒരു ഡിസൈനിൽ ഒരു ഇന്റേണലി ഒരു സ്ട്രെങ്ത് മെമ്പർ ഉണ്ടാവും, സ്ട്രെങ്ത് ബിറ്റ്വീൻ പോൾസ് വിത്തൗട്ട് യൂസിങ് അഡീഷണൽ സപ്പോർട്ടിംഗ് മെക്കാനിസം യൂസ് ചെയ്യാതെ സെൽഫ് സപ്പോർട്ടിംഗ് കേബിളിനകത്ത് ഇന്റേണൽ സ്ട്രക്ചർ തന്നെ ഡിസൈൻ തന്നെ എന്തുണ്ടാവും, ഒരു സ്ട്രെങ്ത് മെമ്പർ ഉണ്ടാവും. എന്നാൽ ഫെസിലിറ്റി സപ്പോർട്ടഡ് കേബിളിൽ വി നീഡ് എ സെപ്പറേറ്റ് വയർ ഓർ സ്ട്രെങ്ത് മെമ്പർ ഇൻ സ്ട്രെങ്ത് ബിറ്റ്വീൻ ദ പോൾസ് ആൻഡ് ദെൻ ദ കേബിൾ ഇസ് സ്ലാഷ്ഡ് ഓർ ക്ലിപ്ഡ് ടു അതർ മെമ്പർ. അതായത് ഒരു രണ്ട് ടൈപ്പ് ഡിസൈൻ ഉണ്ട്. ഒന്ന് സെൽഫ് സപ്പോർട്ടിംഗ് കേബിൾ ഉണ്ട്, മറ്റത് ഫെസിലിറ്റി സപ്പോർട്ടിംഗ് കേബിൾ. സെൽഫ് സപ്പോർട്ടിംഗ് കേബിൾ പറയുമ്പോൾ ഒരു സ്ട്രെങ്ത് മെമ്പർ, ഇന്റേണൽ സ്ട്രെങ്ത് മെമ്പർ ഓൾറെഡി ഈ ഡിസൈൻ്റെ അകത്ത് തന്നെ ബിൽഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതായത് ഈ ഒരു ഡിസൈനിൽ തന്നെ സെൽഫ് സപ്പോർട്ട് ചെയ്യും. ഇനി ഫെസിലിറ്റി സപ്പോർട്ടിംഗ് എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു എക്സ്റ്റേണൽ ആയിട്ട് ഒരു സ്ട്രെങ്ത് മെമ്പർ എന്തിനാണ് സപ്പോർട്ട് ചെയ്യാൻ കൊടുക്കണം. ഓക്കെ, ദാറ്റ് ഇസ് ഏരിയൽ കേബിൾ. രണ്ടാമത് നമ്മൾ ഔട്ട്ഡോർ കേബിൾസ് യൂസ് ചെയ്യുന്നത് ആർമോർഡ് കേബിൾ. For direct burial or underground duct applications has one or more layers of steel wire or steel sheath protective armoring below a layer of polythene jacketing. Okay, അപ്പോൾ അതുകൊണ്ട് അതിനെ ആർമോർഡ് കേബിൾ എന്ന് പറയാൻ കാരണം, ആർമോർഡ് കേബിൾ പറയാൻ കാരണം ഇതിന് ഒരു ഫിസിക്കൽ പ്രൊട്ടക്റ്റീവ് ലെയർ പോളി എത്തിലീൻ ജാക്കറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഒരു സ്റ്റീൽ വയർ ഉണ്ട് പ്രൊട്ടക്റ്റിംഗ് ആയിട്ട്. ഇത് യൂസ് ചെയ്യുന്നത് ബറിയലില്, അത് ഡയറക്റ്റ് ബറിയൽ, അതായത് അണ്ടർഗ്രൗണ്ട് ഡക്റ്റിലും അതുപോലെ തന്നെ മണ്ണിനടയിൽ ഒക്കെ അണ്ടർഗ്രൗണ്ടിൽ നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ഇത്. പ്രൊവൈഡ്സ് അഡീഷണൽ സ്ട്രെങ്ത് ടു കേബിൾ ബട്ട് ആൾസോ പ്രൊട്ടക്ട് ഇറ്റ് ഫ്രം ഗ്രൗണ്ടിങ് ആനിമൽസ് സച്ച് ആസ് സ്ക്യൂറൽസ് ഓർ ബറോയിങ് റോഡൻ വിച്ച് ഓഫൻ കോസ് ഡാമേജ് ടു അണ്ടർഗ്രൗണ്ട് കേബിൾസ്. ഓക്കെ, ഈ ജാക്കറ്റ് ഈ പോളി, അതുകൊണ്ടാണ് ഇതിനെ ആർമോർഡ് പറയുന്നത്. ഒരു ഫിസിക്കൽ എക്സ്റ്റേണൽ ജാക്കറ്റ്, ഇത് പോളി എത്തിലീൻ ജാക്കറ്റും അതുപോലെ സ്റ്റീൽ വയർ ഒക്കെ ഉണ്ട് പ്രൊട്ടക്ട് ചെയ്യാൻ. കാരണം ഇത് അണ്ടർഗ്രൗണ്ടിലാണ് നമ്മൾ ഈ കേബിള് എന്താ ചെയ്യുന്നത്, ഈ കേബിൾ നമ്മൾ വെക്കുന്നത് അണ്ടർഗ്രൗണ്ടിലാണ്. സോ അപ്പോൾ നമുക്ക് ആനിമൽസിന്റെ ഒക്കെ അറ്റാക്ക് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ പ്രൊട്ടക്ട് ചെയ്യാനും വേണ്ടിയാണ് ഇത് യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് അതിന്റെ ഒരു സ്ട്രക്ചർ, ഔട്ട്ഡോർ ആർമോൾഡ് ഔട്ട്ഡോർ ഫൈബർ ഓപ്റ്റിക് കേബിളിന്റെ. അപ്പോൾ ഇവിടെ ഒരു സെൻട്രൽ സ്ട്രെങ്ത് മെമ്പർ, ഓക്കെ, എല്ലാത്തിനുള്ള സ്ട്രെങ്ത് മെമ്പർ ഉണ്ട്. പിന്നെ ഓപ്റ്റിക് ഫൈബേഴ്സ് നമ്മൾ വെച്ചിട്ടുണ്ട്. ദെൻ നെക്സ്റ്റ് വാട്ടർ ബ്ലോക്കിംഗ് കോമ്പൗണ്ട്, ഇതിലോട്ട് വാട്ടർ ബ്ലോക്ക് ചെയ്യാനുള്ള നമ്മൾ സംഭവം വാട്ടർ ബ്ലോക്കിംഗ് കോമ്പൗണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊരു പ്രൊട്ടക്റ്റീവ് റാപ്പിംഗ്, ഓക്കെ, ബൈൻഡിങ് ടേപ്സ് ചെയ്തിട്ട് ഒന്ന് പ്രൊട്ടക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നെക്സ്റ്റ് ഈ ഒരു പ്രൊട്ടക്ഷൻ, ഓക്കെ, ഇന്നർ പോളിത്തീൻ ജാക്കറ്റ് കണ്ടോ, ഇന്നർ പോളിത്തീൻ ജാക്കറ്റ് ഉണ്ട്, അതിനെ സറൗണ്ട് ചെയ്തിട്ട് സ്റ്റീൽ ടൈപ്പും ഉണ്ട്. ഓക്കെ, ഈ സ്റ്റീൽ ടൈപ്പും ഇന്നർ പോളിത്തീൻ ജാക്കറ്റ്, ഇതാണ് ഡബിൾ പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത്. പിന്നെ ഒരു പോളിത്തീൻ ജാക്കറ്റ് ഔട്ടറിൽ വീണ്ടും ഒരു ഔട്ടർ പോളിത്തീൻ ജാക്കറ്റ് ഉണ്ട്. ഇന്നർ പോളിത്തീൻ ജാക്കറ്റ് ഉണ്ട്, ഒരു ഔട്ടർ പോളിത്തീൻ ജാക്കറ്റ് ഉണ്ട്, അതിന് രണ്ടിനും സെൻറ്ററായിട്ട് ഒരു സ്റ്റീൽ ടൈപ്പും ഉണ്ട്. ഓക്കെ, അങ്ങനെയാണ് ഇത് ഡബിൾ പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത്. കാരണം അണ്ടർഗ്രൗണ്ടിലായതുകൊണ്ട് അനിമൽസിനൊക്കെ പ്രൊട്ടക്ഷൻ കിട്ടാനും വേണ്ടിയാണ് ഇത് യൂസ് ചെയ്യുന്നത്. ദെൻ നെക്സ്റ്റ് അണ്ടർ വാട്ടർ കേബിൾ.
Underwater use cables and underwater cables, also known as submarine cable, is used in rivers, lakes, and ocean environment. That watery environment, we optical fiber cable present underwater cables are used. Water environmental use cables are underwater cables. Since such cables normally are exposed to high water pressures, like water pressure exposed on, they have much more stringent requirement than underground cable. So underground cable കൂടുതൽ പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന അണ്ടർവാട്ടർ കേബിൾസിനാണ്. കാരണം ഹൈ പ്രഷർ വാട്ടറിനൊക്കെ ആയിട്ട് ഇതെന്താണ് കോണ്ടാക്ട് ഉണ്ട്. ഓക്കെ, ഫിഗർ നോക്കാം. ദിസ് ഇസ് ദ ഫിഗർ. അപ്പോൾ ഈ ഒരു ഇതിനെ കമ്പയർ ചെയ്യുമ്പോൾ ഇതിലേറെ അണ്ടർഗ്രൗണ്ടിലേറെ നമ്മൾ പ്രൊട്ടക്ഷൻ കൊടുക്കണം അണ്ടർ വാട്ടറിൽ, കാരണം ഹൈ പ്രഷർ വാട്ടർ ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ അതുപോലെ തന്നെ നോർമൽ ആയിട്ടുള്ള സ്ട്രെങ്ത് മെമ്പേഴ്സ്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഒപ്റ്റിക് ഫൈബേഴ്സ്, ഇവിടെ വാട്ടർ ബ്ലോക്കിംഗ്, അതുപോലെ തന്നെ വാട്ടർ ബ്ലോക്കിങ്, നെക്സ്റ്റ് റാപ്പിംഗ് ടേപ്പ് ഉണ്ട്. ഓക്കെ, ദെൻ നെക്സ്റ്റ് ദിസ് പോളിത്തീൻ ഇന്നർ ഷീത്ത്, പോളിത്തീൻ ഔട്ടർ ഷീത്ത്, റാപ്പിംഗ് ടേപ്പ്, വീണ്ടും റാപ്പിംഗ് ടേപ്പ്, പോളിത്തീൻ സെൻട്രൽ, വീണ്ടും റാപ്പിംഗ് ടേപ്പ്, പിന്നെ ബെഡിങ് ലെയർ. ഓക്കെ, ഇത് ഒരു പുതിയ സംഭവമാണ് ബെഡിങ് ലെയർ. അത് യാൺ പ്ലസ് ആസ്ഫോൾട്ട് എന്ന് പറഞ്ഞ ബെഡിങ് ലെയർ. ദിസ് ഇസ് ഗാൽവനൈസ്ഡ് സ്റ്റീൽ വയർ ആർമോറിങ്. ഗാൽവനൈസ് ചെയ്ത സ്റ്റീൽ വയർ ആർമോർ, അതായത് എക്സ്റ്റേണൽ ഹൈ പ്രൊട്ടക്ഷൻ ആണ്. ഗാൽവനൈസ്ഡ് സ്റ്റീൽ വയർ ആർമോറിങ് പറഞ്ഞാൽ സ്റ്റീൽ വയർ പ്രൊട്ടക്ഷൻ, ഫിസിക്കൽ പ്രൊട്ടക്ഷൻ ഉണ്ട്. ദെൻ നെക്സ്റ്റ് ലാസ്റ്റ് ഔട്ടർ പ്രൊട്ടക്റ്റീവ് ഷീത്ത്. ഔട്ടർ പ്രൊട്ടക്റ്റീവ് ഷീത്ത് എന്താണ്? 3 ലെയർഡ് ആണ്. ഓക്കെ, ലൂസ് ട്യൂബ് സ്ട്രക്ചർ ആണിത്. കാരണം എന്താ, ഇത് ലോങ് ഡിസ്റ്റൻസ് ഔട്ട്ഡോറിലായതുകൊണ്ട് ലൂസ് ട്യൂബ് സ്ട്രക്ചർ ആണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, can be used in rivers, lakes, have various water blocking layers. Water block ചെയ്യാൻ ഒരുപാട് layers ഉണ്ട്. One or more protecting inner polythene sheath and a heavy outer armor jacket. Cables that run under the ocean have further layers of armoring, contain copper wires to provide electrical power for submerged optical amplifiers or regenerators. ഓക്കെ, കോപ്പർ വയേഴ്സ് ഉണ്ട്. കാരണം നമുക്ക് പവർ, ഇലക്ട്രിക്കൽ പവർ ഒക്കെ കൊടുക്കണമെങ്കിൽ ഉള്ള കോപ്പർ വയേഴ്സും എല്ലാ സംഭവങ്ങളും കൂടിയിട്ടുള്ള ഭയങ്കര പ്രൊട്ടക്ഷനാണ് നമ്മൾ അണ്ടർ വാട്ടറിൽ കൊടുക്കുന്നത്. ഓക്കെ, that's all about optical fiber structure and different optical fiber designs, etc. Okay, that's all about today's class. Thank you. Have a nice day.